കാർന അതൊരു ബ്രീഫ് കേസ് ഉണ്ട് അതാണ് എന്റെ ലക്ഷ്യം ഓഫീസിനകത്ത് കയറും മുമ്പ് തന്നെ കിട്ടണം ക്വിക്ക് मर्यादी रक्षक चतो अयो ऐसी रमेश निन्ने मिडुक्कन चेरुप्पकारने कंपनी आवश्यक ഇത്തിരി പ്രാപ്തി കുറഞ്ഞാലും കമ്പനി വിഴുങ്ങാത്ത ഒരാളെയാണ് ഞങ്ങൾക്ക് ആവശ്യം എന്താ മെന്നെ കാളയടോ സഹായ അഭ്യർത്ഥിച്ചു വരുന്നവർ ശത്രുവാണെങ്കിലും ഉപേക്ഷിച്ച പാരമ്പര്യം നമുക്കുണ്ടോ അയ്യോ മെന്നെ വീക്കാവരുത് മേനോൻ ശുദ്ധനാ ഇവനോടൊന്നല്ല നമ്മൾ പാരമ്പര്യം കാണിക്കേണ്ടത് ഇയാൾ പാവമാ ആ സീക്കേടെ ട്രാപ്പി വീണു പോയതാ ഒരു തവണ കൂടി നമുക്ക് ക്ഷമിക്കാം താങ്ക്യൂ സർ ഹലോ ബോലോ നഹി മാലൂം ഹോൾഡ് കരോ മേനോൻ ഈസ് ഹിയർ अभिप्रायमेंटी सीधक गुरीवायूर आकाश चेरिविल वच्चडी वच्चडी विजयत्तिन्टे रॉकेट मात्रं विच्छेपिच्च परिचयमुल्ल पावम ओरु अंतरमुखनाय अयल्वासिये तच्चि तकर्क्कन् नडत्तिय अतिक्रूरमाय ओरु गूडालोचनयुडे सुकरप्रसवमाण ई केस पिरक्कानिरिक्कुन्न ओरु पिंचु कुञ्ञिन्टेयो अतल्लेंकिल मरिक्कान् किडक्कुन्न ओरु पडुवृद्धन्टेयो परिशुद्धि मात्रं कैमुतलायुळ्ळ एन्टे कच्चि वेट्टुवळि कुट्टम्बळ्ळ पट्टावकल् पट्टयडिच्च् वेट्टुकत्तियुमायि वीट्टिल् कयरि वीट्टुडमस्थने चेकिट्टिल् रण्ट् पोट्टिच्चु एन्न् परञ्ञाल् अत् तीर्त्तुम् केट्टिच्चमच्च पोट्टिप्पोळिञ्ञु पोकावुन्न ओरु आरोपणम् मात्रमाणेन्न् एनिक्क् तेलिक्कान् कळियुम् अतुकोण्ट् सत्यम बोध्यपाई वादिये विस्तरी बहुमान अच्छा स्वभाव स्वभाव चारायड निधन मध्य निरोधन प्रवर्तन पट्टे कटमूत वलद
സാക്ഷിമൊഴി വിശ്വസിക്കാനാവുന്നില്ല. എന്റെ കക്ഷി വലത് കൈ കൊണ്ട് വലത്തേ കവിളിൽ അടിച്ചു എന്നാണ് പറയുന്നത്. വലത് കൈ കൊണ്ട് ഒരാളെ ഓങ്ങി അടിച്ചാൽ അയാളുടെ ഇടതേ കവിളിൽ കൊള്ളൂ. ദിസ് ഈസ് എ ഹിമാലയൻ ഓർ ആനമുടി ബ്ലണ്ടർ. സത്യമായും അടിച്ചതാണ് യുവർ ഓണർ. ഓഹോ, അത്രയ്ക്ക് ഉറപ്പാണോ? എങ്കിലൊരു കാര്യം ചെയ്യൂ, ആ വലത് കൈ കൊണ്ട് എന്റെ വലതേ കവിളിൽ അടിച്ചു കാണിക്കൂ. ആനടിക്ക് കോടതിക്ക് സത്യം ബോധ്യപ്പെടുത്താൻ നേരമായി. മടിച്ചു നിൽക്കാത്ത അടിച്ചു തീർക്കൂ. പല്ലുല്ലത് പോയോ? ഇപ്പൊ മനസ്സിലായോ നിന്നെ എന്താ കേസ് വാദിക്കാൻ കോടതിയിൽ അയക്കാത്തതെന്ന്? എനിക്കെന്നല്ല, ഒരു സീനിയറിനും നിന്നെ വിശ്വസിച്ച് കേസ് ഏൽപ്പിക്കാൻ പറ്റില്ല. അതിനെ ലാപ്പായിന്റെ അറിയണം. പുറം കൈ കൊണ്ടടിച്ച വലത് കൈയായാലും വലത് കവിളിൽ തന്നെ കൃത്യം കൊള്ളും. അതറിയാത്തവൻ കേസ് വാദിക്കാൻ കോടതിയിൽ പോയാ പാവം പ്രതിക്ക് അഴി ഉറപ്പാ. ഇത് കഷ്ടാണ് സാർ. ഞാൻ സാറിന്റെ ജൂനിയർ ആയിട്ട് ഇപ്പൊ കൊല്ലം അഞ്ചായില്ലേ. സീനിയറിന് സമയമില്ല കേസ് നീട്ടി വെക്കണം എന്നൊരു അവധി പറയാൻ, ഒരു പ്രേഫർ ടൈം. അതിനു വേണ്ടിയെങ്കിലും എന്റെ സാറ് കോടതി കാണിച്ചിട്ടുണ്ടോ? ഒന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം, ഏതെങ്കിലും ഒരു കേസ് നിന്നെ സ്വതന്ത്രമായി ഏൽപ്പിക്കണമെങ്കിൽ ആദ്യം ആ കേസ് എന്റെ മുമ്പിൽ വാദിച്ച് ജയിക്കണം. അല്ലെങ്കിൽ ഈ ജന്മം നിനക്ക് കോടതിയിൽ പോകാമെന്നുള്ള ബോധി അങ്ങ് കളഞ്ഞേരെ. തൽക്കാലം വെട്ടുവീടിന്റെ കേസ് ഞാൻ വാദിച്ചോളാം. മേ ഐ കമിങ് ഇഫ് യു വാണ്ട്? സോറി സാർ, സാറ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ. കമ്പനി വക്കീലിനൊരു വെയിറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയാ. സാർ അങ്ങോട്ടിരിക്കണം. ഇയാളുടെ കവിളിൽ എന്താ കടന്നിൽ കുത്തി? അത് വെട്ടുവഴി പൊട്ടിച്ചതാ. അഡ്വക്കേറ്റ് പി കെ ശിവാണ് കോടതിയിൽ പോകാൻ ഒരു പോതി. അത് രാവിലെ ഞാൻ അങ്ങ് തീർത്തു. അത് വളരെ നന്നായി. ഞാൻ ഇന്നാണ് പറയണമെന്ന് വിചാരിച്ചതാ. എന്താ സാർ പിന്നെ പറയാത്തത്? എന്താ പിന്നെ? ഇതാണ് ടാർജറ്റ്, ഇത് ടേൺ ഓവർ. ഈ എഗ്രിമെന്റിന് താൻ ഒരു ലീഗൽ ഡ്രാഫ്റ്റ് ഉണ്ടാക്കണം, മനസ്സിലായോ? ഈ ആഴ്ച തന്നെ കിട്ടണം. പിടിച്ചോ. എവിടെ കിട്ടിയേ? അതൊന്നും കാണിച്ചു കൊടുത്തേ. ഓർമ്മയില്ലാന്നോ? അപ്പൊ ഇടക്കിടക്ക് കിട്ടുന്നുണ്ടല്ലേ. ഓ, ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനാ പാട്. എന്താ അത്ര വൈകിയേ? നീ പിണങ്ങിയോ? എന്റെ സീതാലക്ഷ്മി ആ വക്കീലിനെ ഒന്ന് കാണാൻ പോയതാ. ദേ, നീ മാപ്പാക്കണം. നോക്കട്ടെ. നാശം, ഈ സമയത്ത് തന്നെ അടിക്കണം. ഹലോ, ബെമേന്റെ പേസനെ. അയ്യോ, അത് നാത്തൂന, മദിരാശിന്നാവും. ചേട്ടൻ ഉറക്കുമായിരുന്നോ? അതറിയാനാണോ ഈ പാതിരാത്രി നീ ഇങ്ങോട്ട് വിളിച്ചത്? ഞാൻ അങ്ങോട്ട് വിളിക്കാം. അതെ, അയ്യോ, ഫോൺ വെക്കാതെ. ഞാൻ മരിക്കാൻ പോവാ. എനിക്കിനി ജീവിക്കണ്ട ചേട്ടാ. കണവനെ കണവനാ നനച്ച് ഇത്ര നാളും ഞാൻ ക്ഷമിച്ചു. ഇനി എനിക്ക് വയ്യ. അതെ, ഞാനിപ്പോ ചാവും. ദമയന്തി, നീ ഭ്രാന്ത് പറയാതെ. എനിക്ക് ജീവിതം മടുത്തി ചേട്ടാ. എന്റെ കണക്കൂട്ടലുകൾ എല്ലാം പിഴച്ചു. അയ്യോ, എന്താണ് ശരിപ്പെട്ട് വരാത്? നിനക്ക് അയാളെ വേണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് പോലെ. അയ്യോ, എനിക്കൊരു ബുദ്ധിമുട്ടില്ല സീതാലക്ഷ്മി, നീ പറഞ്ഞോട്ടെ. എന്റെ നാത്തൂനെ അവ്യയം കാണിക്കല്ലേ, ഇങ്ങി പോരെ. ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. ഇത് എവിടുന്നാ വിളിക്കുന്നേ? മദ്രാസിന്നാ? നീ തന്നേ. ഇത് എവിടുന്ന വിളിക്കുന്നേ? മദ്രാസിന്നാണോ? പിന്നെ എവിടുന്നാ? അടുത്തെന്ന് പറഞ്ഞാൽ? തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ? ഏത് വാതില്? എവിടുന്നാ? ഈ ബെഡ്റൂമിന്റെ മുമ്പിൽ നിന്നാണ്. നിനക്കെന്താ, തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? മനുഷ്യനെ ഒട്ടുപിടിപ്പിക്കാൻ ഒരു മാസം തികയുന്നതിന് മുമ്പ് വീണ്ടും വഴക്കടിച്ചു വന്നു എന്ന് പറഞ്ഞ ചേട്ടൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയാ. ഒന്ന് ടെസ്റ്റ് ചെയ്താ. ഇനി എന്നാ മടക്കം? ഇനി പോകുന്നില്ല. അത് നിന്റെ സ്ഥിരം പല്ലവിയല്ലേ. അയ്യോ, ഇത് അതുപോലല്ല. ഇനി ഞാൻ മദ്രാസിൽ പോയ ചെറുപ്പത്തിനെ ഞാൻ കൊല്ലു. അത്രക്ക് ക്ഷമിച്ചു ചേട്ടാ. ഇന്നലെ നിസ്സാര ഒരു കാര്യത്തിനാ ഞങ്ങൾ തമ്മിൽ ഉടക്കിയത്. ചേട്ടൻ കേട്ടോണേ, അതെ, നമ്മളൊക്കെ ചായക്ക് പഞ്ചസാരയല്ലേ ഇരുന്നേ. അപ്പൊ ലേശം ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് ഞാൻ ഒരല്പം ഉപ്പിട്ടു. അപ്പൊ തന്നെ കുടിച്ച ചായന്റെ മുഖത്തോട് തുപ്പ്. ഞാൻ വെട്ടിക്കൊല്ലാൻ വാളെടുത്തതാ. ഉടനെ ഒരു പറച്ചില്, അമ്മാ നീ ഡിവോഴ്സ് വാങ്ങി പോമാന്ന്. ആ സെക്കൻഡിൽ ഈ പെട്ടി മൊബൈൽ വഴി ഞാൻ വണ്ടി കയറിയതാ. നിന്നോട് ആരെങ്കിലും പറഞ്ഞു അവന്റെ കൂടെ ഒളിച്ചോടി പോവാൻ? അതിന് നേരെ ഓടാൻ ചേട്ടൻ സമ്മതിക്കുവോ? ഞാനിങ്ങനെ വീട്ടിനകത്ത് പൂത്തുലഞ്ഞ് നിന്നിട്ട് ചേട്ടൻ കണ്ട ഭാവം നടിച്ചോ? നാട്ടിൽ എത്രയോ ചെറുപ്പക്കാരുണ്ട്, പക്ഷെ ദമയന്തിക്ക് മാത്രം ചെറുക്കനില്ല. എനിക്കെന്താ ഒരു കുറവ്? കാണാൻ നല്ല ഗ്ലാമറല്ലേ ഇല്ലേ? അപ്പൊ ചേട്ടന് ബിസിനസ് മാത്രം മതിയായിരുന്നു.
തിരക്കൊക്കെ കഴിഞ്ഞ് എന്നെ കെട്ടിക്കാൻ നേരെ ആവുമ്പോഴത്തേക്കും എന്റെ സ്ത്രീജന്മ മൂടോട് പാഴായി പോകത്തില്ലേ? തലക്ക് സുഖമില്ലാണ്ട എന്താ ചെയ്യാക്ക്? പോയോ നാത്തൂനെ, ഞാനും ഒരു പെണ്ണല്ലേ, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പ്രായത്തിൽ എന്തിനാ പിടിച്ച് കെട്ടിക്കുന്നത്? അതുകൊണ്ടാ കമ്പനി വന്ന പാണ്ഡ്യയുടെ കൂടെ ഞാൻ ഒളിച്ചോടിയത്. ചേട്ടനോട് ഒരുവാക്ക് പറഞ്ഞിട്ട് മതിയായിരുന്നു. അതെ, തമിഴ് പണ്ടേ എന്റെ ഒരു വീക്കിനസാ നാത്തൂനെ. അയാള് പച്ചവെള്ളം പോലെ തമിഴ് പറയുന്ന കേട്ടപ്പോഴേ അയ്യോ എന്റെ കരളങ്ങ് വെള്ളമായിപ്പോയി. പിന്നൊന്നും ആലോചിച്ചില്ല, അയാളോടെ ഞാൻ ഒളിച്ചോടി. അതെ, തമിഴ്നാട്ടിൽ ഭിക്ഷക്കാരി പോലും തമിഴാ പറയുന്നേ. ആ അയ്യോ, സംസാരിച്ച് നിക്കാറ നാത്തൂമ്പാ, എനിക്ക് വിശക്കുന്നു. വാ. അയ്യോ രേണു മോൾ എവിടെ? തലവേദനയാണെന്ന് പറഞ്ഞ് നേരത്തെ കിടന്നു. കൊഴപ്പില്ല, ഞാൻ രാവിലെ കണ്ടോളാം. ഞാൻ രാവിലെ വന്നു. ആന്റി എവിടുന്ന് ഒറ്റയ്ക്കാണോ വന്നത്? അല്ല, ട്രെയിനിൽ 10,000 പേരുണ്ടായിരുന്നു. അതുപോലെ ഇനി വിശക്കുന്ന വല്ലതും കഴിച്ചിട്ട് വരാം. നാത്തൂമ്പാ എടാ. ഇനിമേ നീ എന്നെ വിട്ട് എങ്കിലും പോകക്കൂടാതെ. ഇല്ലേ വാ, ഇനിമേ ഉന്നെ വിട്ട് ഞാൻ എങ്കിലും പോവ മാട്ടെ. ഈ സത്യം സത്യം സത്യം. വാ കേറ്. ഓക്കേ റൈറ്റ്. വാണ്ടാ വാ. ചേട്ടാ ചേട്ടാ, എണീക്കൂ. ഷോ, ഉറങ്ങാൻ കിടക്കുമുണ്ടായില്ലോ. ഇത് എവിടെ പോയി? അവിടെ ദാ പേപ്പർ. വേണ്ട, നീ വായിച്ചു കേൾപ്പിക്കുമ്പോഴാ പ്രഭാത ഭേരിക്കൊരു സുഖം. പ്രഭാത പേര് 3 മണിക്കൂറാക്കല്ലേ, 8 മണിക്ക് പോകാനുള്ളതാ. അത് നിന്റെ മിടുക്ക് പോലിരിക്കും. ഫോൺ ചോർത്തൽ, CBI കേസെടുത്തു, ന്യൂഡൽഹി. അതെ, ഹെഡ്ലൈൻ മാത്രം വായിച്ചാ മതി. മന്ത്രിയെ പന്നി കടിച്ചു. ചട്ടങ്ങൾ തയ്യാറാക്കാൻ ഗവൺമെന്റിന് അധികാരം. റബ്ബർ വില ഇനിയും കൂടും. ബോർഡ് ചെയർമാൻ. ഓ, നീ കേൾക്കാൻ സുഖമുള്ള എന്തെങ്കിലും വായിക്കു സീതെ. കേരളത്തിൽ എണ്ണ വില കുറയും. പെട്രോൾ ഇറക്കുമതി ചെയ്യാൻ കേന്ദ്ര തീരുമാനം. ആശ്വാസമായി, സംഭവം ക്ലീൻ, നല്ല സുഖം. നിനക്കോ? രമേശന്റെ കാര്യം എന്തായി? അവ തൊണ്ടുവായിട്ട് പറ. അവൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങട്ടെ, നമുക്ക് സഹായിക്കാം. നമുക്ക് ഒരു മോളുള്ളതാ, ഇനി അവളുടെ കാര്യം മാത്രം നോക്കിയാ മതി. അവളുടെ കാര്യം കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്നും രാഗം താനം പല്ലവി. മനുഷ്യ, അവൾക്ക് പണ്ടേ ചെവി കേക്കില്ലെന്ന് നിനക്കറിയാം. പറയല്ലേ ചേട്ടാ, പടനിയാണ്ടവൻ സഹായിച്ച് എന്റെ ചെവിക്ക് യാതൊരു കുഴപ്പവുമില്ല. ആവശ്യമില്ലാത്തതാണെങ്കിൽ എത്ര അടക്കി പറഞ്ഞാലും വൃത്തിയായിട്ട് എനിക്ക് കേൾക്കാം. എന്താ പറ്റി? രാവിലെ ഒരു കൺഫ്യൂഷൻ. ഒരു ഫസ്റ്റ് ക്ലാസ് പ്രേമലേഖനം തയ്യാറാക്കണം, പക്ഷേ തുടക്കം കിട്ടുന്നില്ല. ചോദിക്കാൻ മറന്നു, നിന്റെ കാതൽ ഇപ്പൊ എങ്ങനെ പോകുന്നു? ഇപ്പോഴും അസ്ഥിയിലാണോ? അസ്ഥി കഴിഞ്ഞ് മജ്ജയിലോട്ട് കയറി. അച്ഛൻ അറിഞ്ഞു? പക്ഷേ അറിഞ്ഞില്ലെന്ന് നടിച്ചു നടക്കുവാണെന്ന് തോന്നുന്നു. ബാലേന്ദ്രൻ ഇന്നൊന്ന് കണ്ടാലോ? ആളൊരാഴ്ചയായി സ്ഥലത്തില്ല, ബാംഗ്ലൂരിലാ. കാർ റാലിക്ക് പോയതാ. റാലി എന്ന് പറഞ്ഞ ബാലേട്ടൻ ചത്തുകളയും. അയ്യോ, അതോർത്ത് പോലും വിഷമിക്കണ്ട. ഒരുവിധമുള്ള റാലിയൊക്കെ കല്യാണത്തോടെ തീർന്നു കിട്ടും. പിന്നെ കല്യാണം കഴിഞ്ഞാൽ കാർ റാലി പോയിട്ട് ഒരു സൈക്കിൾ റാലിക്ക് പോകാനുള്ള ആവേശം പോലും കാണത്തില്ല, അതോറപ്പ്. അതങ്ങ് പാണ്ടിയില്. ഇവിടെ അതല്ല, പ്രേമത്തിന്റെ ടെമ്പോ കുറയാതിരിക്കാൻ
ബാംഗ്ലൂർ അഡ്രസ്സിൽ ഒരു ഉഗ്രൻ സാധനം അങ്ങ് കാച്ചാന്ന് വെച്ചാ ആന്റിക്ക് കിട്ടിയ പഴയ സാധനം എല്ലാം കയ്യിലുണ്ടോ? പിന്നില്ലേ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നിന്റെ അച്ഛൻ തീരെ കലാബോധം ഇല്ലാത്തവനാ. ഞാൻ ആ തമിഴനോട് ഒളിച്ചോടിയ ദിവസമേ എല്ലാം പേർക്ക് തീയിലിട്ടു. അയ്യോ, പുരാവസ്തു വകുപ്പിൽ വെക്കേണ്ട മെറ്റീരിയൽസ് ആയിരുന്നു. ഒരു കോപ്പി പോലും എടുത്ത് വെക്കാൻ പറ്റിയില്ല. എത്ര തലമുറയ്ക്ക് ഉപയോഗപ്പെടേണ്ടതായിരുന്നു. ആ പോട്ടെ, നീ വിഷമിക്കൊന്നും വേണ്ട, ആന്റി മോക്കൊരെണ്ണം ഡ്രാഫ്റ്റ് ചെയ്ത് തരും. പോരെ, എന്നാ ഐശ്വര്യമായിട്ട് തുടങ്ങിക്കളയാ. ക്യാപിറ്റൽ ലെറ്റർ തന്നെ എഴുതിക്കോ. പരമ പ്രാണേശ്വര ഓർ എൻ കാതലെ, പ്രേമത്തിന്റെ നടുക്കടലിൽ സ്വപ്നത്തിന്റെ ഉപ്പുചാക്കുമായി വന്ന തോണിക്കാരിയാണ് ഞാൻ. എന്റെ ഉപ്പുചാക്ക് കടൽ വീണ് അലിഞ്ഞു പോകാതെ വാലേട്ടന്റെ ഹൃദയമാകുന്ന ഗോഡൗണിലേക്ക് ചുമന്നു മാറ്റൂ. ചളം കേട്ടിട്ട് തന്നെ ഛർദ്ദിക്കാൻ വരുന്നു. നീ എന്റെ മോൾക്ക് ആവശ്യമില്ലാത്ത ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. ഞാൻ നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അതും തിരുക്കുറലി തിരുക്കുറലി നീ അങ്ങനെ പഠിപ്പിക്കണ്ട. പഠിക്കലി പോയി. എന്തൊരു സെൻസ് നിന്റെ തന്തയ്ക്ക്. ജാതകം നോക്കി, നല്ല ചേർച്ചയുണ്ട്. ആ റാലിയൊക്കെ കഴിഞ്ഞ് ബാലൻ എപ്പോഴാടാ വരിക? ഒന്നും പറഞ്ഞില്ല. അവനാ മൂത്ത സന്താനം, അവന്റെ ഇളയതാ മോള്. ഇവൻ ഹരി MBBS പഠിക്കുന്നു. പയ്യന്റെ അച്ഛനെ എന്തെങ്കിലും ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ? ഏയ്, അങ്ങനെ ഒന്നുമില്ല. ഇവൻ ONGC എഞ്ചിനീയർ ആകും മുമ്പായിരുന്നു മൂത്ത മോളുടെ കല്യാണം. ആ വകയിൽ ഇത്തിരി ബാധ്യത ബാക്കി കിടപ്പുണ്ട്. ഞങ്ങൾ ഇപ്പൊ താമസിക്കുന്ന വീടും പറമ്പും അവളുടെ പേരിൽ എഴുതി വെച്ചിരിക്കുക. അതൊന്ന് തിരിച്ചെഴുതിക്കണം. അടുത്ത മാസം എഴുതിയില്ലെങ്കിൽ അത് വിറ്റുകളയുമെന്നാ മരുമോന്റെ ഭീഷണി. ഒരു 15 ലക്ഷം കൊടുക്കേണ്ടി വരും. അതിനെന്താ, ചാരിമോളുടെ പേരിൽ 20 ലക്ഷം രൂപ 5 കൊല്ലമായിട്ട് ബാങ്കിൽ ഇട്ടിരിക്കുക. കമ്പനിയുടെ ഒരാവശ്യത്തിനും അതിന് പണം എടുത്തിട്ടില്ല. എപ്പ വേണമെങ്കിൽ എടുക്കാം. ആ വേണ്ടപ്പോ പറയാം, മോളെ കണ്ടില്ലല്ലോ. ആ വിളിക്കാം. എന്തിനാ അമ്മേ, എത്ര പ്രാവശ്യമായി നാടകം? ഇനിയും ഞാൻ വേഷം കെട്ടി നിൽക്കണോ? ഈ കല്യാണവും നടക്കില്ലെന്നറിയാം. എനിക്ക് മടുത്തമ്മേ. മോളെ, ചൊവ്വാദോഷം മറച്ചു വെച്ചൊരു കല്യാണം നടത്താൻ മനസ്സനുവദിക്കാഞ്ഞ ആരെ വഞ്ചിച്ചാലും സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കാനാവോ? മോളുവ. ഈ ബന്ധം ഞങ്ങൾക്ക് ഇഷ്ടമാ. മൂത്ത മകനും കൂടി ഉള്ള ഒരു ദിവസം ഞങ്ങൾ വരാം. അന്ന് തീയതി ഉറപ്പിക്കാം. എന്തായാലും അടുത്ത ബുധനാഴ്ച വരും. അന്ന് രേണുന്റെ പിറന്നാളാ. Many, many happy returns, Sadri. Thank you. Happy birthday. എപ്പോഴും ഇങ്ങനെ ബാലേട്ടൻ വെറുതെ ടെൻഷൻ അടിപ്പിക്കും. ഇന്നലെ രാത്രി കൂടി ഫോൺ ചെയ്തതാ, ഷാർപ്പ് 9 എത്തുമെന്ന്. ഇപ്പൊ ദേ മണി 10 ആയി, വിളിച്ചോണ്ട് വരാൻ പോയി ശിവേട്ടനെയും കാണുന്നില്ല. ബാംഗ്ലൂരിൽ നിന്ന് നീ എത്തണ്ടേ രേണു. ഈ പറഞ്ഞ ഒരു കാര്യം പറയട്ടെ, വാന്ന്. കാറാലി നടക്കുമ്പോ ഫസ്റ്റ് കിട്ടാനുള്ള ആക്രാന്തത്തിനിടയിൽ അച്ഛൻ പേടിക്കണ്ട. ബാല, എന്താ ഇതൊക്കെ? അതെ, ഈ വിദ്യ പ്രയോഗിച്ചതുകൊണ്ടാ ഇപ്പോഴെങ്കിലും ഇങ്ങനെ പറ്റിയത്. കർണാടക ബോർഡർ കഴിഞ്ഞപ്പോ അവിടെ മലബാർ മേഖലയിൽ ഒരു മിന്നൽ ബന്ധ ഒറ്റ വണ്ടിയും വിടൂല. ഞാൻ പിന്നെ അത് ജീവനുള്ളവരെ വഴി തടയും. പക്ഷെ ശവത്തിന് മാത്രം ഒരു പ്രിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നിയ ബുദ്ധിയാ. എങ്ങനെ ഉണ്ട് ഐഡിയ? നന്നായി. പ്രവാസിയത്തിൽ കൂടുന്നുണ്ട്. അഭിനന്ദിക്കാനുള്ള
അല്ലച്ചാ, ഇതിന്റെ പുറത്ത് ഈ കേക്കിന്റെ പ്രായോജകർ കെ എം ഗാർമെന്റ്സ് എക്സ്പോർട്ടേഷൻ എഴുതി വെച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിന് ഒരു പരസ്യം ആവുമായിരുന്നല്ലോ. നീ മുറിക്കണോ? എല്ലാ കൊല്ലവും അച്ഛനും മോളും കൂടി അല്ലേ മുറിക്കുന്നത്. ഇനി ആ പതിവ് തെറ്റിക്കണ്ട. പൊട്ടിട്ടും ചിന്ദൂര ചാന്തിട്ടും മന്ദാരപ്പൂനുള്ളി പുലരി ഒരുങ്ങുമ്പോ തിങ്കളുറങ്ങും മാനത്തും തേൻ പെയ്യും തീരത്തും താലിപ്പൂ മുത്തേവാ താലോലം പാടാൻ ചന്ദനവർണ്ണ പൊട്ടിട്ടും ചിന്ദൂര ചാന്തിട്ടും മന്ദാരപ്പൂനുള്ളി പുലരി ഒരുങ്ങുമ്പോ തിങ്കളുറങ്ങും മാനത്തും തേൻപെയ്യും തീരത്തും താലിപ്പൂ മുത്തേവാ താലോലം പാടാൻ മാംഗല്യത്തിൻ മൃദുമന്ത്രം ചൊല്ലാൻ കൂടെ തന്നോ വസന്ത കോകിലം ചന്ദനവർണ്ണ പൊട്ടിട്ടും. കൈമാറി നാം തമ്മിൽ കാണാമാല്യം ഈ മലർത്തിനാക്കൾക്കൊരുത്തു വയ്ക്കും മംഗളമാല്യം ചന്ദനവർണ്ണ പൊട്ടിട്ടും ചിന്ദൂര ചാന്തിട്ടും മന്ദാരപ്പൂനുള്ളി പുലരി ഒരുങ്ങുമ്പോ തിങ്കളുറങ്ങും മാനത്തും തേൻപെയ്യും തീരത്തും താലിപ്പൂ മുത്തേവാ താലോലം പാടാൻ ചന്ദനവർണ്ണ പൊട്ടിട്ടും. ചന്ദനവർണ്ണ പൊട്ടിട്ടും ചിന്ദൂര ചാന്തിട്ടും മന്ദാരപ്പൂനുള്ളി പുലരി ഒരുങ്ങുമ്പോ തിങ്കളുറങ്ങും മാനത്തും തേൻപെയ്യും തീരത്തും താലിപ്പൂ മുത്തേവാ താലോലം പാടാൻ മാംഗല്യത്തിൻ മൃദുമന്ത്രം ചൊല്ലാൻ കൂടെ പോന്നു വസന്ത കോകിലം ചന്ദനവർണ്ണ പൊട്ടിട്ടും. നട്ടുച്ചയ്ക്ക് കോട്ടൂട്ടുണ്ട് കിടന്നുറങ്ങാണ്. രക്ഷപ്പെടണമെങ്കിൽ ഊണിലും ഉറക്കത്തിലും പ്രൊഫഷനെ കുറിച്ച് മാത്രം വിചാരം വേണമെന്നാണ് സീനിയർ പറഞ്ഞിരിക്കുന്നത്. എങ്കിലേ സീനിയർ പറയാത്ത ഒരു കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ആദ്യം നിന്റെ ഈ മരത്തല ഒന്ന് സർവീസ് ചെയ്യാൻ കൊടുക്കണം, എന്നാലേ പ്രൊഫഷനിൽ ഒരു പുള്ളിയും കിട്ടൂ. ഇല്ലടാ, എന്നാലും കര പിടിക്കില്ല. അതിനെ കരള് വെള്ളമാക്കി പരിശ്രമിക്കണം. ഇനി അങ്ങനെ പരിശ്രമിക്കണം. എടോ ശവം. ശവമല്ല ശിവം. രണ്ടും കണക്കാ. എടോ താനൊരാണ്. എനിക്കിപ്പോ അതിൽ സംശയമുണ്ട് സാർ. താൻ എന്റെ ഓഫീസിൽ കയറിട്ട് കൊല്ലവത്രയായി. ഇതുവരെ ഒറ്റ കേസ് താൻ പിടിച്ചു തന്നിട്ടുണ്ടോ? ഇപ്പൊ കേരളത്തിൽ കേസിന്റെ സീസണാ.
ഓരോ ജൂനിയേഴ്സ് കേസ് പിടിക്കുന്നത് കണ്ടാ നമുക്ക് കൊതി തോന്നും. ഞാനൊരു ദിവസം കേസ് പിടിക്കും സാർ. പഠിക്കും. കേസ് പിടിക്കാൻ ആണുങ്ങളെ കൊണ്ടേ പറ്റൂ. അല്ല സാർ, ഇവനെ കൊണ്ട് പറ്റിയാലോ? നടക്കുകയല്ല, കൗവീനത്തിന് കസവ് വെച്ചതുപോലെ കോട്ട് സൂട്ട് ഇട്ടോണ്ട് ഇങ്ങനെ വിലസാനെ അവന് കഴിയൂ. ഞാൻ കൊളാം എത്ര കണ്ടതാ. നീ ധൈര്യമായിരിക്കും. നീ ഇതെവിടെയായിരുന്നു? രാവിലെ അച്ഛൻ ഡൽഹിക്ക് പോവുക, ഒരുപാട് കാര്യങ്ങൾ നിന്നെ പറഞ്ഞ് ഏൽപ്പിക്കാനുണ്ടായിരുന്നു. എന്താ പോലെ നിന്റെ ഉദ്ദേശം? കാറാലിയും ഈ വായുനോട്ടവും കൊണ്ട് ജീവിക്കാൻ പോകണോ? നിന്റെ പ്രായത്തിൽ 10 കുടുംബത്തിന് ജീവിക്കാനുള്ള സമ്പത്ത് ഞാൻ ഉണ്ടാക്കുമായിരുന്നു. നിങ്ങളെയൊക്കെ ലാളിച്ച് ചീത്തയാക്കിയോന്നാ എന്റെ സംശയം. ഇനിയെങ്കിലും നീ കുറച്ച് സീരിയസ് ആവാൻ നോക്ക്. നോക്കാച്ച, ഞാനും ഇന്നലെ മുതലേ അതിനെ കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് ആലോചിച്ചോണ്ടിരിക്കുക. ഡോണ്ട് ബി ഫൂളിഷ്. ആ മോളുടെ കല്യാണത്തിന്റെ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാധവൻ നായരോട് ചോദിച്ചിട്ടേ ചെയ്യാവൂ. ഞാൻ തിരിച്ചു വരുന്നതുവരെ നീ ഇവിടെ തന്നെ കാണുകയും വേണം. ശരി. ഹലോ, ഞാൻ മാധവനാ. തന്റെ കാര്യം പറഞ്ഞ് നാവെടുത്തതേ ഉള്ളൂ. ആ മാധവൻ നായർ വിളിച്ചു നന്നായി. ബാങ്കിൽ നിന്ന് മാനേജർ വിളിച്ചിരുന്നു, നമ്മളാ ഓടിയെടുത്തില്ലേ 50 ലക്ഷം, അത് നാളെ തന്നെ അടയ്ക്കണം. നാളെ അടച്ചേക്കാം. ആ അത്രയും പണം ഇപ്പൊ കാശിലുണ്ട്. ആ പിന്നെ താൻ ഇവിടുത്തെ കാര്യങ്ങൾ കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഇല്ല, പറയേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. ഡൽഹിയിൽ എത്തിയാ ഉടനെ ഞാൻ വിളിക്കാം. ഓക്കെ, ഗുഡ് നൈറ്റ്. പുതിയ ലാവണം പരമ ബോറ്. എനിക്ക് തീരെ പറ്റാത്ത പണിയാണ്. ഇപ്പോഴാ അച്ഛന്റെ കഴിവ് മനസ്സിലാകുന്നത്. ബിസിനസിന്റെ ചുക്കും ചുണ്ണാമ്പും അറിഞ്ഞൂടാത്ത ഞാൻ ഇവിടെ ഒരു മിസ്ഫിറ്റാ. ഒരു കാറാലിയിൽ പങ്കെടുക്കുന്ന മത്സരബുദ്ധിയോടെ നീ ബിസിനസിൽ ഇറങ്ങിയാൽ വിജയിക്കും. പിന്നെ ഞാൻ വന്നത് എനിക്കറിയാം. നിന്റെ കാര്യം ഞാൻ അങ്കിളിന്റെ അടുത്ത് പ്രസന്റ് ചെയ്യാം. ആ ഡോക്യുമെന്റ്സ് ഒക്കെ ഞാൻ രമേശന്റെ കയ്യിൽ കൊടുത്തയക്കാം. അതെ, അത് എന്റെ അളിയൻ തന്നെയാ. അവൻ ഇപ്പൊ ഇവിടുത്തെ അക്കൗണ്ട്സ് മാനേജരാ. ആ ശരി. എന്നാ രമേശൻ പൊക്കോളൂ. പറയൂ. നമ്മുടെ കൊച്ചുകൃഷ്ണ സാറിന്റെ കാലാവധി ഇന്നലെ അവസാനിച്ചു. അതിലെന്താ ഇത്ര പുതുമ? എത്രയോ തവണ കാലാവധി അവസാനിക്കുകയും പുതുക്കുകയും ചെയ്തിട്ടുള്ളതാ. ഇത്തവണ കമ്പനിയുടെ ലീഗൽ അഡ്വൈസർ ഇവനായിക്കോട്ടെങ്കിൽ പിന്നെന്താ? നാട്ടിലെ വക്കീലന്മാരൊക്കെ ചത്തുപോയിട്ട് പോരെ. ബാലൻ ഉറപ്പിച്ചു പറഞ്ഞിട്ടാ ഞാൻ സീനിയറിന്റെ കൂടെ പ്രാക്ടീസ് അവസാനിപ്പിച്ചു. ഇവനിപ്പൊ ഇത്തിരി കഷ്ടത്തില്ല, ആളും എടുക്കനാ. ഒരു അവസരം കൊടുത്താൽ കമ്പനി വേഗം കുളം തോണ്ടി കിട്ടും. ബാലേന്ദ്ര, കമ്പനിയുടെ ലീഗൽ അഡ്വൈസർ എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് വളരെ പ്രധാന. അല്ലെങ്കിൽ ബിസിനസിൽ ഞാൻ മുഖം നോക്കാറില്ല. സൗഹൃദം വേറെ, കമ്പനി വേറെ. ഡോ, ഞാൻ പറഞ്ഞത് തനിക്ക് മനസ്സിലായില്ലേ? ഇനി ഈ കാര്യം പറഞ്ഞ് ബാലനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട. അങ്കിൾ ബാല, ഞാൻ പറയണേല് കാര്യണ്ട്. ചെല്ലെ ചെല്ലെ ചെല്ലെ. ഇപ്പൊ അങ്കിൾ പറയുന്നതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ കമ്പനിയിൽ ജോയിൻ ചെയ്തിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. അല്ല ശിവ, നിനക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് പ്രാക്ടീസ് തുടങ്ങിയാൽ എന്താ? സ്വന്തമായിട്ട് ഒരു ഓഫീസ് സെറ്റപ്പ് ഒക്കെ ഉണ്ടാകുന്ന വെച്ചാ അതിന് ഒരുപാട് പണം വേണ്ടി വരും. അത്രയല്ലേ ഉള്ളൂ? ക്യാഷ് എത്രന്ന് വെച്ചാ ഞാൻ തരാം. പോരെ, ധൈര്യമായിരിക്കണ. എക്സ്ക്യൂസ് മീ, എന്നെ വിളിച്ചു എന്ന് പറഞ്ഞു. ഇതെന്താ ഇത്? അച്ഛനുള്ളപ്പോ ഒരു ലീഗൽ നോട്ടീസ് ഈ കമ്പനിയിൽ വന്നിട്ടില്ല. ഇത് എത്രയും പെട്ടെന്ന് ബാങ്കിൽ അടയ്ക്കണം. 50 ലാക്സ് വിത്ത് ഇൻട്രസ്റ്റ്. അത് ക്യാഷ് ബാലൻസ് ഇല്ല. പിന്നെ പെങ്ങളുടെ കല്യാണത്തിന് ഇട്ടിരിക്കുന്ന 20 ലാക്സ് അതെടുക്കണ്ട. വേറെ പണമില്ലേ? അച്ഛൻ മരിക്കുമ്പോ ഓവർ ഡ്രാഫ്റ്റ് അടയ്ക്കാനുള്ള പണം ഉണ്ടായിരുന്നല്ലോ. അത് ലണ്ടൻ എക്സ്പോർട്ടിന് ഇൻവെസ്റ്റ് ചെയ്തു. ലണ്ടൻ എക്സ്പോർട്ട്? ആര് പറഞ്ഞിട്ട്? അളിയൻ പറഞ്ഞു, ഞാൻ ചെയ്തു. എന്നോട് ആരും പറഞ്ഞില്ല. ഇത്രയും വലിയ തുകയ്ക്കുള്ള എക്സ്പോർട്ട് ഒറ്റയടിക്ക് പറഞ്ഞാൽ സാറ് പേടിച്ചു പോകുമെന്ന് അളിയൻ പറഞ്ഞു. രമേശൻ, ഓവർ സ്മാർട്ട് ആയിരുന്നു. എനിക്കറിയാം, ഇത് തന്റെ ബ്രെയിൻ ആണ്. ഈ കമ്പനിയിൽ തൽക്കാലം രണ്ട് മുതലാളിമാരെ മതി. യു ക്യാൻ ഗോ സർ. ഇതെന്ത് പണിയാങ്ങളെ? ബാങ്കിൽ ഓവർ ഡ്രാഫ്റ്റ് അടയ്ക്കേണ്ട പണം എന്തിനാ എക്സ്പോർട്ടിലിട്ടത്? മോനെ ബാല, ഓവർ ഡ്രാഫ്റ്റിലുള്ള പണം എക്സ്പോർട്ട് ബിസിനസ്സിലിട്ടാൽ ബാങ്കിൽ കൊടുക്കാനുള്ള പലിശയേക്കാൾ ലാഭം കിട്ടും. ലണ്ടനിലേക്ക് 1.5 കോടി രൂപയുടെ സാധനം അയച്ചിരിക്കുന്നത് നമ്മുടെ കൊച്ചു കമ്പനി ഇന്റർനാഷണൽ മാർക്കറ്റിലേക്ക് ഇറങ്ങാന്ന് വെച്ചാൽ അത് ചില്ലറ കാര്യമാണ്. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല, ആരും അറിയിച്ചതുമില്ല. എന്റെ ബാല,
ഇത് നിന്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോഴേ തീരുമാനിച്ചിട്ടുള്ള പ്രോജക്റ്റാ. ബാലൻ ഇപ്പോഴും കാറാലി ആയിട്ടാണ് ബിസിനസിനെ കാണുന്നത്. മോഡേൺ മാനേജ്മെന്റിൽ ക്വിക്ക് ഡിസിഷൻ വേണം. ഇത് ഫാസ്റ്റ് ആയിട്ടുള്ള സൊസൈറ്റിയാ. നീ നോക്കിക്കോ, ഈ ലണ്ടൻ എക്സ്പോർട്ട് കൊണ്ട് നമ്മുടെ കമ്പനി ലോക കമ്പോളം പിടിച്ചെടുക്കും. അപ്പോ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ബാലന്റെ അച്ഛന്റെ ആത്മാവായിരിക്കും. നിന്നെ ഞാനിവിടെ പ്രതീക്ഷിച്ചില്ല. എന്താ സീക്ക്, എങ്ങനെ? നീ ഇപ്പൊ കമ്പനിയുടെ സ്വന്തം ആളായില്ലേ? ഞാൻ അതുപോലെയാണോ? മേനോന്റെ ഭാഷയിൽ ദി മോസ്റ്റ് ഡേഞ്ചറസ് ക്രിമിനൽ. ആ ബാലൻ എങ്ങനെ? ഒരു നിർഗുണ പരബ്രഹ്മം, എല്ലാ ആളെയും തീരുമാനിക്കും. താനെന്താ ആലോചിക്കുന്നത്? വെറും 3 ലക്ഷം രൂപയ്ക്ക് വേണ്ടി എല്ല് പഞ്ഞിയാക്കും വരെ ഇടിപ്പിച്ചില്ലേ അമേനോൻ? അവന്റെ കുടുംബം ഞാൻ കൊളന്നുണ്ട്. ഒരുപാട് കനലുകൾ എന്റെ മനസ്സിൽ അണയാതെ കിടക്കുകയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ബാങ്കിൽ ക്രെഡിറ്റ് ആയ 30 ലക്ഷം അന്ന് തന്നെ പിൻവലിച്ചു. എന്തിന്? പുതിയൊരു ദുബായ് എക്സ്പോർട്ടിന് വേണ്ടി. നിന്റെ അമ്മായിയപ്പൻ ദുബായിലുണ്ടോ? അതൊന്നും എനിക്കറിയില്ല. ചെക്കൊപ്പിട്ട് തളിയനാ. കമ്പനിയുടെ പണം കൊണ്ട് നീ നിന്റെ അളിയനും കൂടി പുതിയ പറമ്പും കെട്ടിടവും വാങ്ങിച്ചു. അതും അളിയന്റെ സ്വന്തം പേരിൽ. പുതിയ കമ്പനി തുടങ്ങാനാവും. അളിയൻ ഇപ്പൊ വാങ്ങണോ തോന്നി വാങ്ങി. അങ്ങനെ ഇത്രയും കാലം ഈ കമ്പനിക്ക് വേണ്ടി ഒരുപാട് ചോര നീരാക്കിയതാ. അല്ല, നിന്റെ അച്ഛനെ പോലെ ഈ കമ്പനി നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. എന്താ പ്രശ്നം? കമ്പനിക്കാരത്തെ അളിയൻ പറയുന്നൊന്നും ഞാൻ അനുസരിക്കരുതെന്ന്. മാധവൻ നായരെ ചവിട്ടിത്താക്കാൻ മാത്രം നീ വളർന്നിട്ടില്ല. നീ വാ, ചോറെടുത്ത് വെച്ചിരിക്കുന്നു. വല്ലാത്ത തലവേദന, അമ്മ കഴിച്ചു കിടന്നോളൂ. ഓരോ തലവേദന നീ വരുത്തി വെക്കുകയല്ലേ. മാധവൻ നായർ വിളിച്ചിരുന്നു കമ്പനിയിലെ നിന്റെ തോന്നിവാസങ്ങളെ കുറിച്ച് പറയാൻ. മാധവൻ നായർ തല്ലിയ എനിക്ക് നിന്റെ അച്ഛൻ തല്ലിയതുപോലെയാ. എന്നാലും പെട്ടതല്ലേ ഞാൻ. എന്തെങ്കിലും വന്നാ ചോദിക്കാൻ ഇപ്പൊ അച്ഛൻ പോലും ഇല്ല. അയ്യോ അമ്മേ, അതിന് മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും നല്ലത്, നാളെ മാധവൻ നായർ കമ്പനിയിൽ വരും. എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ നീ പെരുമാറണം. ഗാർമെന്റ്സ് ഫോർ ലേഡീസ് സെന്റ് ടു ലണ്ടൻ ബൈ കെഎം എക്സ്പോർട്ടേഴ്സ് കോൺഫിസ്കേറ്റഡ് ബൈ ദി ബ്രിട്ടീഷ് ഗവൺമെന്റ്. License of the company cancelled by the government of India. Substandard quality, vulnerable to fire. സാറ് പറഞ്ഞേച്ചതാണെന്ന് പറഞ്ഞപ്പോ അപ്പൊ ഇൻകം ടാക്സ് ഓഫീസർ എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. അതാണ് മാധവൻ നായർ. ഇയാളിപ്പോ ഇൻകം ടാക്സ് കൊട്ടിഘോഷിച്ചില്ലേ അളിയനും അളിയനും കൂടി അന്താരാഷ്ട്ര കമ്പോളം വെട്ടിപ്പിടിക്കുമെന്ന്? ലണ്ടനിലേക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്ത തുണിത്തരങ്ങൾ മുഴുവൻ സർക്കാർ പിടിച്ചെടുത്തു. ലോ ക്വാളിറ്റി, ആ വസ്ത്രം പെൺകുട്ടികൾ ധരിച്ചാൽ അവരുടെ വസ്ത്രത്തിന് തീപിടിക്കുമെന്ന്. നമ്മുടെ എക്സ്പോർട്ട് ലൈസൻസ് പോയി കിട്ടി. മാധവൻ നായർക്ക് തൃപ്തിയായല്ലോ. രൂപ 1-2 അല്ല, 1.5 കോടിയാ പോയത്. ബാല, നമ്മളയച്ചത് ഫസ്റ്റ് ക്വാളിറ്റി തുണിയാ, അതിന് തീ പിടിക്കില്ല. ഇത് ആരോ തെറ്റിദ്ധാരണ പറഞ്ഞ് പരത്തിയതാ. നമുക്ക് ബ്രിട്ടീഷ് സർക്കാരിനെ കൺവിൻസ് ചെയ്താൽ ആ തുണി മുഴുവൻ തിരിച്ചു കിട്ടും. അതിനുള്ള ബുദ്ധിയുണ്ടോ 10-ാം ക്ലാസ് പാസ്സാകാത്ത മാധവൻ നായർക്ക്? ഇരുമ്പ് പാര വിഴുങ്ങി തിഞ്ചി ചാറ് കുടിച്ചാൽ മതിയാവോ? മധ്യപ്രദേശിലെ ഏതോ തുണിമില്ലിൽ ചണ്ടിയായിട്ട് കെട്ടിക്കിടന്ന പീര തുണിയൊക്കെ കെട്ടിപ്പിറക്കി ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലിയും കൊടുത്ത് കയറ്റുമതി ചെയ്തു. അളിയനും അളിയനും കൂടെ ലാഭം കൊയ്യാൻ. ബാല, നീ ബഹളം വെച്ച് ഇത് പുറത്തറിയിക്കരുത്. ലോകം മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു. മോഡേൺ മാനേജ്മെന്റിൽ ക്വിക്ക് ഡിസിഷൻ വേണം, സൊസൈറ്റി ഫാസ്റ്റ് ആവുന്നു. എന്തായിരുന്നു ബുദ്ധിരാക്ഷസന്റെ ഒരു പെർഫോമൻസ്? എന്റെ അച്ഛൻ വളർത്തി വലുതാക്കിയ കമ്പനി നിങ്ങളായിട്ട് തച്ച് തകർത്തു. മതി, നിർത്ത്. ബിസിനസ്സിൽ ഇതൊക്കെ പതിവാ. 1.5 കോടിയുടെ നഷ്ടം പതിവാണ് പോലും. ഈ കമ്പനി മുഴുവൻ എഴുതി വിറ്റാലും എക്സ്പോർട്ടിന്റെ കടം തീരുമോ? ഇനി നിങ്ങൾ പറയുന്നൊക്കെ ഞാൻ വിശ്വസിക്കണം അല്ലേ? എന്നെ വിശ്വാസം അല്ലെങ്കിൽ നീ ഒറ്റയ്ക്ക് നടത്തിക്കോ, ഞാൻ ഒഴിഞ്ഞു തരാം. അങ്ങനെ ഒഴിയുന്നതിന് മുമ്പ് ആ 1.5 കോടിക്കുള്ള മറുപടി എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഞാൻ പറയിക്കും. ഹലോ, മിസ്റ്റർ മാധവൻ നായരല്ലേ? എന്താ സാർ ആ 50 ലക്ഷത്തിന്റെ ഓവർ ഡ്രാഫ്റ്റ് അക്കൗണ്ട് ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞിട്ട്? മാനേജർ ബേജാറാവണ്ട. എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം. 50 ലക്ഷത്തിന്റെ കാര്യമല്ലേ ഉള്ളൂ. സാറിന് ആ തുക നിസ്സാരമായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല. എത്രയും പെട്ടെന്ന് തുക അടച്ചില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജപ്തി നടപടികൾ തുടങ്ങേണ്ടി വരും. ഇപ്പൊ ഞാൻ പറഞ്ഞത് ശരിക്കും തനിക്ക് മനസ്സിലായോ? എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഇത് സ്കഡ് മിസൈൽ തകർക്കും. പക്ഷെ കോടതിയിൽ എന്ത് കാരണം പറയും? ആ ഭാഗം എനിക്ക് വിട്ടേരെ. തൊട്ടാ ഷോക്ക് അടിക്കുന്ന ഒരു സാധനം ഞാൻ ഒപ്പിച്ചോളാം, പക്ഷെ സീര ചേച്ചിയെ ഒന്ന് സമ്മതിപ്പിക്കണം. അതാ പാട്. ആദ്യം കേൾക്കുമ്പോ ആരും ഒന്ന് ഞെട്ടും. ഇത്തിരി മനുഷ്യ പറ്റില്ലാത്ത പണിയാ.
ഒരറവുകാരന്റെ നിസ്സംഗതയോടെ ഇത് ചെയ്യണം. അതാ വിഷമം. ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ. ഇതുപോലൊരു പാതകം ചെയ്യാൻ ഇതിലും നല്ലൊരു ദിവസം വേറെ കിട്ടുമോ മാധവൻ നായർ സാറേ? എന്റെ സീതയെ എല്ലാം നല്ലതിന് വേണ്ടിയല്ലേ ഞാൻ ഈ പറയണേ. ഈ പെറ്റീഷനിൽ നീ ഒപ്പിടണം. അത് സാരല്ല, നമുക്കൊരു അത്യാവശ്യത്തിന് വേണ്ടിയല്ലേ ദേവി പൊറുക്കും. ചേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ മനസ്സിലാക്കി തരാം. ഒരു വിവാഹ മോചനം, സിമ്പിൾ ഡൈവേഴ്സ്. നീ വിഷമിക്കണ്ട, വെറുതെ ഡൈവേഴ്സ് ചെയ്യുകയല്ല. എന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിൽ ഇഷ്ടദാനം എഴുതി വെച്ചു കഴിഞ്ഞു. ഇതാ പ്രമാണം. ചേട്ടനില്ലാതെ എനിക്ക് എന്തിനാ ഈ സ്വത്ത്? ചേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ? അതൊന്നും ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നാളെ തന്നെ ജോയിന്റ് പെറ്റീഷൻ കൊടുക്കും ഡൈവേഴ്സ് കിട്ടാൻ. എന്ത് കാരണം പറഞ്ഞാ ഈ ഡൈവോഴ്സ്? അതിന്റെ കാരണത്തിനുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ വക്കീൽ ഒപ്പിച്ചോളും. ഹർജി കൊടുത്താൽ അപ്പ തന്നെ പിരിച്ചു തരാമെന്ന് അയാൾ ഏറ്റിരിക്കുക. ഇത് നാളെ തന്നെ ഫയൽ ചെയ്യണം. ഞാൻ ഒപ്പിട്ടു, നീയും കൂടി ഒപ്പിട്ടാ മതി. നീ ഇതിൽ ഒപ്പിട്ടില്ലെങ്കിൽ നമ്മുടെ സ്വത്ത് മുഴുവൻ ബാങ്കുകാരും കടക്കാരും വന്ന് കൊണ്ടുപോകും. കമ്പനിയുടെ കടബാധ്യത 2 കോടിയാ. അതിൽ 1 കോടിക്ക് ഞാൻ സമാധാനം പറഞ്ഞേ പറ്റൂ. എന്നാലും വേണ്ടില്ല, ഞാൻ ഇതിന് കൂട്ടി നിൽക്കില്ല. എങ്കിൽ ഇത് സംഭവിക്കും. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്ത് മുഴുവൻ കടക്കാർ വന്ന് കൊണ്ടുപോകും. പ്രായമായ മോളുടെ കൈയും പിടിച്ച് നമ്മൾ തെരുവിലിറങ്ങും. വല്ല വാടക വീട്ടിലോ കടത്തിണയിലോ അന്തി ഉറങ്ങാം. ജീവിതം മുഴുവൻ പട്ടിണിയിലാവും. മോളെ ഏതെങ്കിലും ഒരു നിർദ്ധനന്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടി വരും. നമ്മുടെ മോളെ ഇങ്ങനെ വഴിയാധാരമാക്കാനാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത്? എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിലാക്കി നിന്നെ ഡൈവേഴ്സ് ചെയ്താൽ ഈ കടക്കെണിയിൽ നിന്നും ഞാൻ അതിവിദഗ്ധമായി തലയൂരി. നമ്മൾ ഈ ദാമ്പത്യം മുറിക്കുന്നത് നിയമത്തിന്റെ കണ്ണിൽ മാത്രമാണ്. പഴയതിലും അടിച്ചു പൊളിച്ച് നമ്മൾ ഭാര്യാഭർത്താക്കന്മാരായി സുഖമായിട്ട് ഇവിടെ കഴിയും. ഇത് നിയമത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള വെറും ഒരു ചെറിയ ടെക്നിക്കാ. എന്റെ മോളൊന്ന് ഒപ്പിട്ടെ. ഒപ്പിട്. ഇനി താലി പതുക്കണ്ടു, കുഴപ്പമില്ല. സാറെന്താ ഇവിടെ നിന്ന് പറയണേ? ഞാനൊരു മസാല ദോശക്ക് ഓർഡർ കൊടുത്തിരിക്കുക. എന്താ നിനക്ക് വേണം? അയ്യോ, മസാല ദോശ അല്ല, ആർക്കും ഇഷ്ടപ്പെടാത്ത. ഓടോ. ഇതുകൊണ്ട് കമ്പനിയുടെ കടബാധ്യതയെന്ന് ഞാൻ രക്ഷപ്പെട്ടുന്നേ ഉള്ളൂ. ഞാൻ പലരിൽ നിന്നും പേഴ്സണലായിട്ട് കുറച്ച് എമൗണ്ട് മേടിച്ചിട്ടുണ്ട്. അതും കൂടി ബാലയൻ തന്നെ തലയിൽ വെച്ചാൽ എനിക്ക് സമാധാനമായി. അതത്ര എളുപ്പമാണോ? ഈ കറുത്ത കോട്ട എനിക്ക് ഇല്ലാന്നുള്ളൂ. അത്യാവശ്യം നിയമമൊക്കെ എനിക്കും അറിയാം. ചതിയ ബാല, അയാള് പാപ്പർ ഹർജി കൂടി ഫയൽ ചെയ്തു. എന്തിനെ? അയാള് കാലിന് ബീഫ് വെച്ച് കൊടുക്കുന്ന പാർട്ടിയാ. എന്തെങ്കിലും കാണാണ്ട് അയാൾ ചെയ്യുന്നു തോന്നുന്നുണ്ടോ? ആദ്യം സ്വത്തുക്കളെല്ലാം ഭാര്യയുടെ പേരിലാക്കി, പിന്നെ വിവാഹമോചനം വാങ്ങി. ഇപ്പൊ ലക്ഷങ്ങളുടെ കടബാധ്യത തീർക്കാൻ യാതൊരു മാർഗമില്ലാന്നും പറഞ്ഞ് ഇൻസ്റ്റോൾമെന്റ് ആക്ട് പ്രകാരം തന്നെ പാപ്പരായി പ്രഖ്യാപിക്കണമെന്ന് കോടതിയോട് കേണാപഴിച്ചിരിക്കുക. കോടതി അയാളെ പാപ്പരാക്കുന്നു നമുക്ക് നാളെ അറിയാം. അങ്ങനെ അതും ജയിച്ചു. കൺഗ്രാജുലേഷൻസ്. നിനക്കല്ല, എനിക്കാ. എന്റെ പാപ്പർ ഹർജിയും കോടതി അംഗീകരിച്ചു. സീതാഭവനിൽ മാധവൻ നായരിപ്പ പാപ്പരാ, നിയമത്തിന് മുന്നിൽ മാത്രം. സർവസ്ഥാവര ജംഗമ വസ്തുക്കൾക്കും കൂടി 500 രൂപയിൽ താഴെ വിലയുള്ള ഒരു പാവം നിർധനനായി ഈ നിൽക്കുന്നത്. ഇത് അവസാനത്തെ വിജയം അല്ലല്ലോ. കൗണ്ടർ കേസും അപ്പീലൊക്കെ ഉണ്ടല്ലോ. നമുക്ക് വീണ്ടും കോടതി വെച്ച് കാണാം. കാണാം. ഇത്തിരി പൊക്കമുണ്ടെന്ന് വെച്ച് ബുദ്ധി ഉണ്ടാവണമെന്നില്ല. എനിക്കെതിരെ നീ വാദിച്ച് ജയിക്കണമെങ്കിൽ വെറുതെ ബീഡി വലിച്ച് ആകാശത്തേക്ക് പുക വിട്ടിട്ടൊന്നും കാര്യമില്ല. നിയമ പുസ്തകങ്ങൾ വായിച്ച് പഠിക്കണം. ഓക്കേ. എന്താ? അല്ല, കൂടെ വരാൻ പറയായിരുന്നു. എന്റെ നാത്തൂനെ മാധവൻ നായരുടെ പിരി വിട്ടെന്നാ തോന്നുന്നു. എങ്ങനെ വിടാതിരിക്കും? അച്ഛൻ ഓട്ടുരുളി കമഴ്ത്തി ഉണ്ടായ സന്താനമല്ലയോ? അതോ ഉരുളി കമഴ്ത്താൻ കൊടുത്ത പച്ച അതിലും ലാഭം നോക്കി. ക്ലാവ് പിടിച്ച പഴയ ഉരുളിയാ കൊടുത്തതേ. ആ ക്ലാവ് മുഴുവൻ ചേട്ടന്റെ സെലിബ്രിറ്റി കയറി ബ്ലോക്കായി. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉച്ചക്കൃക്ക് ആരെങ്കിലും കാണിക്കൂ.
ബാലൻസ് ഒന്നും ഇല്ലല്ലോ സാറേ. ഒരു 20 ലക്ഷം അതും പിൻവലിച്ചല്ലോ. എപ്പോ? കുറച്ചുനാളായി. മാധവൻ നായർ സാർ തന്നെയാ വന്നത്. ചിലപ്പോ പറയാൻ മറന്നതാവും. ആ പണം വാങ്ങാൻ വന്നതാണ്. ഏത് പണം? ബാങ്കിൽ നിന്നും പിൻവലിച്ച 20 ലക്ഷം. അതൊക്കെ അപ്പോഴേ കടം തീർത്തില്ലേ? ഏത് കടം? കമ്പനി ഉണ്ടാക്കിയ പഴയ ചില ബാധ്യതകളാ, അതൊന്നും നിനക്കറിയില്ല. വെറുതെ മുട്ടാപ്പോക്ക് പറയരുത്. അത് ശാരിയുടെ കല്യാണത്തിന് ഇട്ടിരുന്ന പണമാണെന്ന് നിങ്ങൾക്കറിയാം. അത് വാങ്ങാൻ ചെറുക്കന്റെ അച്ഛൻ വന്നിട്ടുണ്ട്. എന്റെ കയ്യിൽ ഒറ്റ പൈസ ഇല്ല. അങ്ങനെ പറയരുത്. ഈ പണം കിട്ടിയില്ലെങ്കിൽ എന്റെ അനിയത്തിയുടെ കല്യാണം മുടങ്ങും. അന്ന് നിങ്ങളും കൂടി ഉറപ്പ് കൊടുത്തിരുന്നല്ലേ? ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. പണ്ട് അങ്ങനെ പലതും ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ നീ മനസ്സിൽ വിചാരിക്കുന്നത് ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നല്ലേ? എന്റെ കയ്യിൽ ഒറ്റ പൈസ ഇല്ലാതെ തന്നെ. പ്ലീസ്, അവളുടെ ജീവിതം ഇപ്പൊ നിങ്ങളുടെ കയ്യിലാണ്. എനിക്ക് ആ പണം കിട്ടിയേ പറ്റൂ. ചേടാ, എന്റെ മോനെ എന്റെ കയ്യിൽ പൈസ ഇല്ലാത്തോണ്ടല്ലേ കോടതി എന്നെ പാപ്പരാക്കിയത്. കല്യാണത്തിന്റെ പണം ഒഴിച്ച് ബാക്കിയെല്ലാം നിങ്ങൾ എടുത്തോളൂ. എന്തെങ്കിലും ഉണ്ടായിട്ടു വേണ്ട എടുക്കാൻ. ഞാൻ നിങ്ങളുടെ കാലു പിടിക്കാണ്. കാലു പിടിച്ച കാശുണ്ടാവോ? പറഞ്ഞത് കേട്ടില്ലേ, ഒന്ന് പോയാട്ടെ. നീ ആരാ ഇതിൽ ഇടപെടാൻ? കാശ് കിട്ടിയിട്ട് ഞാൻ ഇവിടുന്ന് പോവും. നീ പോണ. മാധവനാരെ, ഇത് ചതിയാ. ഇതുവരെ നിങ്ങളുടെ എല്ലാ കൊള്ളരായ്മകളും ഞാൻ സഹിച്ചു. ഇവൾക്ക് വേണ്ടി ഇനി അതുണ്ടാവില്ല. എന്റെ അനിയത്തിയുടെ കല്യാണം മുടങ്ങിയാൽ നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. നിന്റെ പെർഫോമൻസ് ഒക്കെ കൊള്ളാം, പക്ഷെ അത് നിന്റെ വീട്ടിൽ മതി. നന്ദിയുണ്ട് മാധവനാരെ. മരിച്ചുപോയ സുഹൃത്തിന്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ഈ ചെയ്തതെന്ന ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. പക്ഷേ നിങ്ങൾ ഈ ചെയ്തതിന് എന്നെ എണ്ണി കണക്കി വച്ചില്ലെങ്കിൽ ഞാൻ കേശവമേനോന്റെ മകൻ ബാലേന്ദ്രനല്ല. പോയിട്ട് മണിക്കൂർ അത്രയായി. അദ്ദേഹം ഇരുന്ന് മുഷിഞ്ഞു. പ്രതീക്ഷിച്ച പണം കിട്ടിയില്ല. എനിക്ക് ഒരാഴ്ചത്തെ സമയം കൊടുത്തു. അത് ശരി, കല്യാണം കഴിഞ്ഞ് പണം തരാമെന്ന്. 20 ലക്ഷം ബാങ്കിൽ സേഫായി കിടക്കുന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ആ പണം നഷ്ടപ്പെട്ടു. ഇത് ഇത്തിരി പഴകിയ കേസായിട്ട് ഞാൻ സമ്മതിച്ചത് കിടപ്പാടത്തിന്റെ ആധാരം എഴുതിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഒഴിവാക്കി പോകരുത്. നേരം നിറയുമുള്ള ഒരു നാട്ടിലില്ലാഞ്ഞിട്ട് വേണമല്ലോ ഇവിടെ നിന്നൊരു ബന്ധം വയ്ക്കാൻ. ദൈവത്തോർത്ത് മാധവൻ നായർ ചതിച്ചമ്മേ. ആ പണം അയാൾ തട്ടിയെടുത്തു. വേറെ ആരോടെങ്കിലും കടം വാങ്ങാൻ ഞാൻ പരമാവധി ശ്രമിച്ചു നോക്കി, നടന്നില്ല. ഇത് നടക്കുമെന്നായപ്പോൾ എന്റെ മോൾ ഒരുപാട് സന്തോഷിച്ചു. സാരമില്ലമ്മേ, കല്യാണം കഴിച്ചില്ലെന്ന് കരുതി ഞാൻ ചത്തൊന്നും പോയില്ലല്ലോ. മോളെ, ബാലൻ ആകെ തകർന്നിരിക്കുക. അവൻ ഇതുകൂടി താങ്ങാനാവില്ല. പൈസ ബാങ്കിൽ നിന്നും കെ എം ഗാർമെന്റ്സ് എക്സ്പോർട്ടേഴ്സ് കുടിശ്ശിക വരുത്തിയിട്ടുള്ള 50 ലക്ഷം രൂപയും പലിശയും ഈടാക്കുന്നതിന് റവന്യൂ റിക്കവറി നിയമപ്രകാരം ഈ സ്ഥാപനം ജപ്തി ചെയ്തുകൊള്ളുന്നു. ജപ്തിക്ക് മുമ്പ് ഞങ്ങളുടെ പൈസ കാൽക്കാശിന് വിലയില്ലാത്ത ചെക്ക് വെച്ച് 15 ലക്ഷം വാങ്ങിയതാ ലണ്ടൻ എക്സ്പോർട്ടിന്. മാധവ മുതലാളിയെ കണ്ടപ്പോ അങ്ങേര് കൈമലർത്തി. പാപ്പരാന്ന്. ഞങ്ങളുടെ നെഞ്ചു വെള്ളം നോക്കിയ കാശാ ഇങ്ങ് തന്നേരെ സാറേ. കമ്പനിയിൽ ആകെ 1 ലക്ഷം രൂപയുള്ളു. ഇത് നിങ്ങൾ വീതിച്ചെടുത്തോളൂ. പിന്നെ ഇത് എന്റെ കാറിന്റെ താക്കോല. ഈ വീടും പറമ്പും കൂടി നമുക്ക് എഴുതി കൊടുക്കേണ്ടി വരും ബാങ്കിന്റെ ബാധ്യത തീർക്കാൻ. അറിയാം, മാനേജർ ഇവിടെ വന്നിരുന്നു. എല്ലാറ്റിനും അമ്മ എന്നോട് പൊറുക്കണം. ഞാൻ കാരണം. നീ വിഷമിക്കരുത്. അച്ഛൻ പോയപ്പോഴേ ഈ വീടിന്റെ എല്ലാ വിളക്കുകളും അണഞ്ഞു. പറയൂ, എപ്പോഴാ മാറേണ്ടത്? ജപ്തി നടത്തിയെടുക്കാൻ അവർ അതിരാവിലെ എത്തുമെന്നാ പറഞ്ഞത്. നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് പാനം കെടുത്താതിരിക്കാൻ.
എനിക്ക് സന്തോഷ. വെറുതെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് അവസാനം ശ്വാസം മുട്ടിക്കുന്ന വീടാ ഇത്. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഒരു വാടക വീട് തരപ്പെടുത്തിയിട്ടുണ്ട്. എടോ വക്കീലെ, ഇനി താൻ ചത്താലെന്താ? എന്റെ സ്വത്ത് മുഴുവൻ നാട്ടുകാർ കൊണ്ടുപോകാതെ താൻ രക്ഷിച്ചില്ലേ, അത് മതി. അവരായിരിക്കും. അയ്യോ, ഇതേതാ ഈ പുതിയ അവതാരം? ഇത് ഉജേഷ് ജാൻ, മധ്യപ്രദേശിനാ, വലിയ ജവളി മലയാളിയാ. മാധവൻ സാറ്, അയ്യോ മാധവൻ അകത്ത് തൂങ്ങിച്ചത്തോണ്ടിരിക്കുവല്ലയോ, എന്താ കുറച്ചുകൂടെ മുറുക്കുന്നു? ഗസ്റ്റിനെ അപമാനിക്കരുത്. അയ്യോ ഗസ്റ്റ് അല്ല, ഗോസാ. വരൂ, ഫുൾ ലൂസാ. ലൂസും കാക്കാ പുരുഷനിക്ക്. വരൂ ഇരിക്കും. നമസ്കാർ മാധവൻ നായർ. നമസ്കാർ, കൈസേ സാബ്, കുച്ച് ടീക്ക് ഹേ. ഡ്രിങ്ക് കരോ, ഹിന്ദി പറഞ്ഞത് മനസ്സിലായോ? എടുത്തു കുടിക്ക്. ഈ പഴുപ്പനോട് പറ, അന്ന് ഇവന്റെ മില്ലിന്ന് അയച്ച പഴുന്തുണി കാരണം നമ്മുടെ കമ്പനി പൂട്ടിയെന്ന്. അത് പറയണ്ട, കമ്പനി അറിയാതെ 10 ലക്ഷം രൂപ നമുക്ക് കമ്മീഷൻ തന്നതാ. ഇവിടെ ഇപ്പൊ ഒന്നും പോലത്തിനില്ല. ഇവനെ നന്നായിട്ട് നമുക്കൊന്ന് ഉരുക്കണം. അത് ഞാൻ ഏറ്റു. എന്നാ നമ്മുടെ പുതിയ കമ്പനി ഓപ്പൺ ചെയ്യുന്നതെന്ന്? ആ അടുത്ത 12-ാം തീയതി ആവട്ടെ. മോളെ പ്രാന്ത് പിടിപ്പിച്ച ഈ കളി തീരും. ഈശ്വര, എനിക്കിതൊന്നും കാണാൻ വയ്യ. മോളെ, മോളെ, അവൾ ഇന്ന് ഒന്നും കഴിച്ചിട്ടില്ല. എഴുന്നേൽക്ക്, എഴുന്നേറ്റ് എന്തെങ്കിലും പോയി കഴിക്കും. അച്ഛനും കൂട്ടുകാരും കൂടി കഴിച്ചാ മതി. ഇപ്പൊ ഈ വീട്ടിൽ വിളമ്പുന്നത് കൊലച്ചോറ. ഞാൻ പറയുന്നത് നീ കേക്ക്. ഒന്നും പറയണ്ട. ഞാൻ ഇങ്ങനെ ഒരു കളി കളിച്ചില്ലായിരുന്നെങ്കിൽ അവനെ പോലെ നമ്മളും തെണ്ടിപ്പോയനെ. എങ്കിലെത്ര നന്നായനെ, പണത്തിന് വേണ്ടി അച്ഛൻ അമ്മയുടെ കെട്ടുതാലി വരെ ഊരി, ഹൃദയം തന്ന് സ്നേഹിച്ചവരെ വരെ വഴിയാധാരമാക്കി. എന്തിനായിരുന്നു ഇതൊക്കെ? ആർക്കു വേണ്ടി? അച്ഛന് പണം മാത്രം മതി. പണം കിട്ടിയാ അച്ഛൻ എന്ത് വിൽക്കും, ആരെയും വിൽക്കും, സ്വന്തം മകളെ പോലും. കൂടുതൽ ലാളിച്ചതിന്റെ കുഴപ്പാ. തല്ലി കൊന്നോ, എന്നാലും ഞാൻ വിളിച്ചു പറയും. ഇനി നീ ശബ്ദിക്കരുത്, കൊന്നു കളയും ഞാൻ. ഒന്നേ ഉള്ളൂ എന്നൊന്നും ഞാൻ വിചാരിക്കില്ല. അവൻ മോളെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുക. ഇവരുടെ തലയിടാ നിങ്ങൾ ആര്? UN സെക്രട്ടറി ജനറലോ? ഇറങ്ങി പോവാ. ഒന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം, ഇനി അവന്റെ കൂടെയുള്ള ചുറ്റിക്കളിയൊക്കെ എന്റെ പൊന്നു മോളങ്ങോട് നിർത്തിയേക്ക്. അങ്ങനെ പരസ്പരം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതിപ്പ തന്നെ മനസ്സിനോട് മാറ്റിക്കളഞ്ഞേക്ക്. അതൊന്നും നടക്കില്ല. ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതേ നടക്കൂ. കോംപ്രമൈസിന്റെ സ്റ്റേജ് ഒക്കെ എന്നേ കഴിഞ്ഞു. ഇനിയിപ്പൊ രണ്ടിലൊന്നും അറിയാതെ ഞാൻ പിന്നോട്ടില്ല. വേണ്ട, നിങ്ങൾ രണ്ടുപേരും തോൽക്കണ്ട, ഞാൻ തോറ്റോളാം. പരിഭവിച്ചിട്ടൊന്നും കാര്യമില്ല, ഒന്നും ഞാനായിട്ട് തുടങ്ങി വെച്ചാലല്ലോ. എന്താ കുട്ടിയത്, അളിയും പ്രത്യേകം പറഞ്ഞതല്ലേ ഇവനുമായിട്ടുള്ള കമ്പനി വേണ്ടെന്ന്? എന്റെ കാര്യങ്ങളിൽ ഇടപെടണ്ടെന്ന് ഞാൻ നിങ്ങളോട് പലപ്രാവശ്യം പറഞ്ഞിട്ടുള്ളല്ലേ. വെരി സോറി, എനിക്ക് നിന്റെ അച്ഛൻ പറയുന്ന അനുസരിക്കാനേ നിവൃത്തിയുള്ളൂ. നിന്നെ വിളിച്ചോണ്ട് വരാൻ അളിയൻ എന്നെ പറഞ്ഞു വിട്ടിരിക്കുക. ഞാൻ വന്നോളാം അച്ഛനോട് ചെന്ന് പറഞ്ഞേക്കെ. മര്യാദക്ക് എന്റെ കൂടെ വരുന്നു അതോ ഭീഷണിപ്പെടുത്തുവാണോ? ആ അങ്ങനെ ധരിച്ചാലും കുഴപ്പമൊന്നുമില്ല, മോളുവാ. ബലപ്രയോഗം വേണ്ട രമേശൻ ചെല്ല്, ആലോചിക്കാനൊന്നുമില്ല, അത് തന്നെയാണ് ബുദ്ധി. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ കുഴപ്പങ്ങളാ ഉണ്ടാകാൻ പോകുന്ന ആർക്കറിയാം? ഒന്നും വരാനില്ല, നീ ധൈര്യമായിരിക്കും. ഈ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ, നീ എന്നും എന്റെ പെണ്ണ. ഗുരുവേ, അങ്ങ് എന്റെ ഈ വിവരക്കേടിന് മാപ്പ് തരണം. ഞാൻ അങ്ങയുടെ ആസനത്തിൽ തന്നെ ഒരു അമിട്ട് പൊട്ടിക്കാൻ പോവാ. ഇത് ഇത്തിരി കടുക്കും. എന്നാൽ ഈ വത്സല ശിഷ്യനെ ശപിക്കരുത്, എന്നെ അനുഗ്രഹിക്കണം. വേറെ വഴിയില്ല എന്നിട്ട് എന്റെ ഗുരു. ആ നീ പറഞ്ഞ പോലെ ഹർജിയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴും എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. എത്രയോ കേസുകളിൽ കോടതിയിൽ നിന്ന് അപൂർവ വിധികൾ വന്നിട്ടുണ്ട്. നിയമങ്ങളെ നോക്കുകുത്തികളാക്കാൻ കോടതി ഒരിക്കലും അനുവദിക്കില്ല. നീ നന്നായിട്ടൊന്ന് പഠിച്ച് വാദിച്ചാ മതി, നമ്മൾ രക്ഷപ്പെടും. നിയമങ്ങൾ കൊണ്ട് എന്റെ കുടുംബം തകർത്ത മാധവൻ നായരെ നിയമത്തിന്റെ അതേ വഴിയിലൂടെ തന്നെ നമുക്ക് കൊടുക്കണം. യുവർ ഓണർ, ഇത് വിശ്വാസ വഞ്ചനയാണ്, ചതിപ്രയോഗമാണ്. പ്രതി നിയമത്തിന്റെ പരിധികൾ അതിസമർത്ഥമായ രീതിയിൽ ചൂഷണം ചെയ്തിരിക്കുകയാണ്. നിയമപരമായി ഇദ്ദേഹം ഭാര്യയെ ഡൈവോഴ്സ് ചെയ്തുവെങ്കിലും ഇവർ ഇപ്പോഴും ഭാര്യാ ഭർത്താക്കന്മാരെ പോലെ തന്നെയാണ് ജീവിച്ചു വരുന്നത്. അതിന് മതിയായ തെളിവുകളുണ്ട്. പ്രതി ഡൈവോഴ്സ് ആക്ട് ദുരുപയോഗപ്പെടുത്തിയിരിക്കുകയാണ്. ബിസിനസിൽ കാണിച്ച തട്ടിപ്പ് കാരണം പ്രതിക്ക് ലക്ഷങ്ങളുടെ കടബാധ ഉണ്ടായി.
അതിൽ നിന്നും തലയൂരാൻ വേണ്ടി വ്യാജമായി മെനഞ്ഞെടുത്തതാണ് ഈ ഇഷ്ടദാനവും വിവാഹമോചനവും പാപ്പർ ഹർജിയും. സ്വയം പാപ്പരാണെന്ന് പറയുന്ന പ്രതി ഇപ്പോഴും ലക്ഷാധിപതി കൂടിയാണെന്നുള്ളതാണ് മറ്റൊരു സത്യം. യുവർ ഓണർ, എന്റെ കക്ഷി ബാലചന്ദ്രൻ നന്മ നിറഞ്ഞൊരു പാവ മനുഷ്യനാണ്, നിഷ്കളങ്കനാണ്. ചതി പരമ്പരയുടെ ബലിയാടായ എന്റെ കക്ഷിക്ക് നീതി നിഷേധിക്കരുതെന്നും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി നിയമത്തെ വളച്ചൊടിക്കുന്ന പ്രതിക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. ദാറ്റ്സ് ഓൾ യുവർ ഓണർ. ഒബ്ജക്ഷൻ യുവർ ഓണർ. ഒബ്ജക്ഷൻ സസ്റ്റെയ്ൻഡ്. യു മേ പ്രൊസീഡ്. കണ്ണീരും ദുരിതങ്ങളും നിരത്തി ബഹുമാനപ്പെട്ട കോടതിയുടെ ദീനാനുകമ്പ നേടാനുള്ള നിയമങ്ങളുടെ പിൻബലമില്ലാത്ത വില കുറഞ്ഞ തന്ത്രമാണ് ഇവിടെ അരങ്ങേറിയത്. നിരപരാധിയും നിയമവ്യവസ്ഥയെ ആദരിക്കുന്നവനുമായ എന്റെ കക്ഷിയെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തുവാനും വ്യവഹാരങ്ങളിൽ കുടുക്കി പീഡിപ്പിക്കുവാനും ലക്ഷ്യം വെച്ച് സമർപ്പിച്ച ഈ ഹർജി ബഹുമാനപ്പെട്ട കോടതി ചിലവ് സഹിതം തള്ളിക്കളയണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ദാറ്റ്സ് ഓൾ യുവർ ഓണർ. ദ കോർട്ട് ഈസ് അഡ്ജോർണ്ട്. ആ ശിവമക്കീൽ നമ്മളെ കുഴപ്പിക്കൂ. സാറ് ഇത്ര മണ്ടനായി പോയല്ലോ. 5 വർഷം അവനെ ഞാൻ കൊണ്ടു നടന്നത് എനിക്ക് ചായ വാങ്ങി തരാനും വീട്ടുകാരിക്ക് മീനും പച്ചക്കറിയൊക്കെ വാങ്ങി കൊടുക്കാനും. സാറ് പുറത്തു പറയില്ലെങ്കിൽ ഞാനൊരു രഹസ്യം പറയട്ടെ. എനിക്ക് പൊക്ക് ഇച്ചിരി കുറവാണെങ്കിലും ഞാൻ ആളൊരു ജീനിയസാ. എന്താ സാറ് നോക്കുന്നത്? നാളെ കോടതിയിലുള്ള എന്റെ പ്രകടനം സാറിന് നേരിട്ട് കാണാം. തടിച്ചു കൂടിയിരിക്കുന്ന ജനലക്ഷങ്ങളെ, പൗരപ്രമാണിമാരെ, ബിസിനസ് രാജാക്കന്മാരെ, തുണി കയറ്റുമതിയിൽ കേരളം പിന്നോക്കമാണ് എന്ന പരാതിക്ക് ഇനി ഇടമില്ല എന്ന് തെളിയിക്കാനാണ് എന്റെ ഭാര്യയുടെ പേരിലുള്ള സീതാലക്ഷ്മി എക്സ്പോർട്ടേഴ്സിന്റെ ലക്ഷ്യം. കയറ്റുമതി രംഗത്ത് കനക സ്വപ്നങ്ങളുമായി കടന്നുവരുന്ന ഈ സ്ഥാപനത്തെ കൈപിടിച്ചുയർത്താൻ നിങ്ങൾ കർമ്മനിരതരായി മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി എന്റെ ഭാര്യയുടെ പേരിലുള്ള ഈ സ്ഥാപനത്തെ ഞാൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നു. ജ്യോതിസിൽ കേശവമനോൻ ബാലചന്ദ്രൻ സമർപ്പിച്ച സങ്കട ഹർജിയിൽ ആരോപിക്കപ്പെട്ടതുപോലെ സീതാഭവനിൽ മാർത്താണ്ഡൻ നായർ മാധവൻ നായർ വഞ്ചനയ്ക്കും ചതിപ്രയോഗത്തിനും വേണ്ടി പരിഭാവനമായ നിയമ സംവിധാനങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ടെന്ന് കോടതി സംശയിക്കുന്നു. ആയതിനാൽ ഈ ആരോപണങ്ങളുടെ സത്യസ്ഥിതി നേരിട്ട് അന്വേഷിക്കാൻ ഈ കോടതിയിലെ സീനിയർ അഭിഭാഷകനായ ആറ്റുവാശ്ശേരി പ്രതാപസിംഹത്തെ അന്വേഷണ കമ്മീഷനായി നിയമിച്ചിരിക്കുന്നു. സത്യസ്ഥിതി കണ്ടെത്താൻ എന്തധികാരം ഉപയോഗിക്കുന്നതിനും കമ്മീഷനെ കോടതി ചുമതലപ്പെടുത്തുന്നു. കൺഗ്രാചുലേഷൻ സാറിനല്ല, എനിക്ക്. സാറ് നന്നായിട്ട് വാദിച്ചു, നന്നായി തോറ്റു. കീപ് ഇറ്റ് അപ്പ്. ആറ്റുവാശ്ശേരി ആള് സിംഹ മാതന്നാരെ, ഇനി 6 അടി തോണ്ടിയാ മതി. പിന്നെ എനിക്ക് പൊക്കം കൂടി പോയത് എന്റെ കുഴപ്പല്ല, എന്റെ അച്ഛൻ അല്പം പൊക്കണ്ടായി പോയി. കേസ് ജയിക്കണെങ്കിലേ മൂക്കുപൊടി വലിച്ച് ഹാച്ചി ഹാച്ചി എന്ന് പറഞ്ഞ് തുമ്മിയിട്ട് കാര്യമില്ല. നിയമ പുസ്തകങ്ങൾ വായിച്ച് പഠിക്കണം. ഓക്കെ, യു കാൻ ഗോ. മുഹൂർത്തം ആവാറായി, അളിയനെ കാണുന്നില്ലല്ലോ. ശരിയാ. മുതലാളി എത്തി വെക്കുപടി. ആരുടെ ഇപ്പൊ വെടിവെക്കാൻ പറഞ്ഞത്? ഇങ്ങനെ ഒരു വരവേൽപ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമസ്കാരം. നമസ്കാരം. പാട്ടല്ല, ഇതാരുടെ കാറാ? ഭഗവാനെ, ഈ കാർ ആരുടേതാണെന്ന് അറിയാത്തവർ ഇപ്പോഴും ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടോ? ഈ വണ്ടി വരുന്നത് കാണുമ്പോൾ മുലകുടി മാറാത്ത കുട്ടികൾ പോലും പറയും, അമ്മേ മാധവൻ നായരുടെ സ്റ്റീം വരുന്നു, മാധവൻ നായരുടെ സ്റ്റീം വരുന്നു. ഓഹോ, ആരായി മാധവൻ നായർ? അത് അതിലും വലിയ തമാശയായി പോയി. ഈ നാട്ടിലെ ഏറ്റവും വലിയ എക്സ്പോർട്ടർ മാധവൻ നായർ അറിയില്ല എന്ന് പറഞ്ഞ് വെറുതെ എന്തിനാടോ ഈ കോട്ടും സൂട്ടും ഇട്ട് വെയിലത്ത് നടക്കണേ? പൊള്ളില്ലേ? ശരിക്കും പൊള്ളും. ഈ രീതിയിൽ പരിചയപ്പെടാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മൾ ആരാണെന്ന് പറഞ്ഞില്ല?
ഞാൻ അങ്ങയുടെ ഒരു ആരാധകനാണ്. വളരെ സന്തോഷം. ആരാധന എനിക്ക് പണ്ടേ ഇഷ്ടമാണ്. കൂടെ നിന്ന് വല്ല ഫോട്ടോ വല്ലതും എടുക്കണമെങ്കിൽ എടുത്തോളൂ, എനിക്ക് സ്വല്പം ധൃതി. പടം എടുക്കേണ്ടി വരും, പക്ഷെ ഇപ്പൊ വേണ്ട. ആഹാ, വില കൂടിയ വസ്ത്രങ്ങളൊക്കെയാണല്ലോ ധരിച്ചിരിക്കുന്നത്. വിദേശിയ സീതാഭവനിൽ മാർത്താണ്ഡം നായർ മാധവൻ നായർക്ക് വിദേശി പോയിട്ട് സ്വദേശി പോലും ധരിക്കാനുള്ള വകുപ്പില്ലല്ലോ എന്ന് ആര് പറഞ്ഞു? സാക്ഷാൽ മാധവൻ നായർ. ഓ, കോടതിയിൽ പാപ്പർ ഹർജിയിൽ കടബാധ്യതകൾ തീർക്കാൻ ത്രാണിയില്ല, അതുകൊണ്ട് പാപ്പരായി അംഗീകരിക്കണം എന്ന് കോടതിയിൽ താണു വീണുക്കാൻ അപേക്ഷിച്ചില്ലേ? കോടതി അംഗീകരിച്ചു, പാപ്പരാക്കി. കോടതിയിൽ പറഞ്ഞത് സ്ഥാവര ജംഗമ സ്വത്തുക്കളടക്കം 500 രൂപയിൽ താഴെ ഉള്ളൂ എന്നാണ്. ഡയർഫോർ മാധവൻ നായർ ധരിക്കുന്ന എല്ലാ വസ്ത്രങ്ങൾക്കും 500 രൂപയിൽ താഴെയേ ചെലവ് വരാൻ പാടുള്ളൂ, അണ്ടർവെയർ അടക്കം. ഇതൊക്കെ പറയാൻ താനാരാ? സിംഹം. സിംഹോ? അതെ, അഡ്വക്കേറ്റ് ആറ്റുവാശേരി പ്രതാപസിംഹം, എൻക്വയറി കമ്മീഷണർ, അപ്പോയിന്റഡ് അണ്ടർ സെക്ഷൻ 75 ഓഫ് സിവിൽ പ്രൊസീജിയർ കോഡ്. ഇന്ന് മുതൽ 90 ദിവസത്തേക്ക് നിഴലും നിലാവും പോലെ, ചക്കരയും ഈച്ചയും പോലെ ഞാൻ നിങ്ങളുടെ പിന്നാലെ ഉണ്ടാവും. കാലുവന്ത നായപ്പോലെ ഓടി നടന്ന് ഞാൻ എല്ലാം ഉഴുതുമറിക്കും. തൂണിലും തുരുമ്പിലും തുപ്പൽ കോളാമ്പിയിലും ഞാൻ ഉണ്ടാവും. സൂര്യൻ അസ്തമിക്കുന്നതും അസ്തമിച്ച സൂര്യൻ ഉദിക്കുന്നതും ഈ അഡ്വക്കേറ്റ് ആറ്റുവാശേരിക്ക് വിഷയമേ അല്ല. ഊനിലാ ഒഴുകുന്ന നിശബ്ദ രാത്രിയെക്കാളും എനിക്കിഷ്ടം കാറ്റും കോളും ഇടിയും മിന്നലും നിറഞ്ഞ കുറ്റാക്കുറ്റി ഇരുട്ടാണ്. Don't be under illusion. That's my exceptional style of inquiry. വകുപ്പും പത്രാസും പീനൽ കോഡും പറഞ്ഞ് താൻ എന്നെ വരട്ടണ്ട. കൂടുതൽ സംസാരിക്കാതെ താൻ വന്ന വഴിക്ക് തന്നെ പോണം. പോകാം. ചതിയും വിശ്വാസവഞ്ചനയും കൊണ്ട് പാർട്ട്ണർ ജ്യോതിസിലെ കേശവമേനോൻ ബാലേന്ദ്രന്റെ ഹൃദയം കുത്തിയെടുത്തിട്ടുണ്ട് എന്ന് എന്റെ റിപ്പോർട്ടിലൂടെ കോടതിക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ കോടതി തീരുമാനിക്കും. തന്റെ ലലാട ലിവി മനസ്സിലായില്ലേ? തലയിലെഴുത്ത് എന്താ? അറിയാതെ കണ്ണി കണ്ടവരത്തൊക്കെ സംസാരിച്ചോണ്ടിരിക്കാതെ വന്ന് ഉദ്ഘാടനം ചെയ്യേ. ഒരു മിനിറ്റ് കഴിഞ്ഞ് രാഹുവാലം തുടങ്ങും. പോകാൻ വരട്ടെ. ഇത് നിങ്ങളുടെ സ്വന്തം കമ്പനിയാണോ? അല്ല. പിന്നെന്തിനാ അങ്ങോട്ട് വലിഞ്ഞു കയറുന്നത്? അല്ല, പാപ്പർക്ക് ഇനി കമ്പനിയുമായിട്ട് എന്തെങ്കിലും അവിഹിത ബന്ധമുണ്ടോ? എനിക്ക് റിപ്പോർട്ട് ചെയ്യണം. നോക്കണ്ട, നിങ്ങൾക്ക് ഈ കമ്പനിയുമായി യാതൊരു ബന്ധവുമില്ല. യു ആർ എ ടോട്ടൽ സ്ട്രേഞ്ചർ ഹിയർ, സോ യു ക്യാൻ ഗോ. നിങ്ങൾക്ക് പോകാം. തീർച്ചയായും നടത്തണം, പക്ഷെ അതിന് സിംഹം സമയം തരും. സീതാലക്ഷ്മി ഡിവോഴ്സി, ഐ ഹാവ് സം ജെനുവിൻ ഡൗട്ട്സ് റിഗാർഡിംഗ് ദി ഓണർഷിപ്പ് ഓഫ് ദിസ് കമ്പനി. ഈ കമ്പനിയുടെ ഓണർഷിപ്പിനെ സംബന്ധിക്കുന്ന ഫയലുകളെല്ലാം 24 മണിക്കൂറിനകം എന്റെ ഓഫീസിൽ ഹാജരാക്കണം. ഇഫ് ഐ എം സാറ്റിസ്ഫൈഡ്, ഒരു നല്ല നേരം ഞാൻ ഫിക്സ് ചെയ്യും. അപ്പോൾ ഉദ്ഘാടനം നടത്താം. ബൈ ബൈ. There is a clause that you tell before court, sir. അവസാനം ഈ കുറുക്കൻ ഒരു സിംഹത്തിന്റെ മുന്നിൽ ചെന്ന് പെട്ടു അല്ലേ? പാപ്പര് മാധവനെ മൂക്കൊണ്ട് ക്ഷാറാ എഴുതിക്കും സിംഹം. നിന്റെ സിംഹത്തിന് വരച്ച വരയിൽ നിർത്തി അയാളുടെ പൂട കൊഴിപ്പിച്ച് പീസ് പീസാക്കി പൊരിച്ച് ഞാൻ തിന്നും. എന്താ ഒരു കഷ്ണം വേണോ? അത് തന്നെ താനങ്ങ് കഴിച്ചോണ്ടാ മതി. നരകയാതന എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇന്ന് മുതൽ നിങ്ങൾ അത് അനുഭവിക്കാൻ പോവാ. നൗ യു മേ പ്ലീസ് സ്റ്റാർട്ട് യുവർ കൗണ്ട് ഡൗൺ മിസ്റ്റർ മാധവൻ നായർ. വിഷം കഴിച്ചാ മതി, ഇനി തല ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പുണ്ണാക്കും പുളിയരിയാക്കി താനല്ലടോ. താൻ ഏത് കോപ്പില വക്കീലടോ? വേണ്ട, ഡിക്ഷണറി ഇല്ലാത്തൊന്നും എന്നെ കൊണ്ട് വിളിച്ചോറിപ്പിക്കണ്ട. താൻ എന്താന്ന് പറഞ്ഞത്? ഐ പി സി ശരിക്കും വായിക്കാത്ത ചെക്കനാണ്. 5 കൊല്ലം എന്റെ കൂടെ നടന്നിട്ട് അവന്റെ വിവരക്കേട് കൂടിയിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു പേട്ട് ചെക്കന്റെ മുമ്പിലല്ലോ മൂക്കു കുത്തി വീണത്. ഇയാളെ ഇവിടേക്ക് അങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കണോ? ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ വരുമെന്ന്. അതും അക്കാല വാഴ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തു. ഒരെങ്കിൽ നമ്മുടെ പൊസിഷനെ ഇത്തിരി വീക്ക, മുംബൈ ഡൈവോഴ്സ്, പിന്നെ പാപ്പരും. പിന്നെ നേരെ സെൻട്രൽ ജയിലിലോട്ട് പോയാ മതി. അതാ ലാ പോയിന്റ്. നമ്മള് കോടതിയിൽ പറഞ്ഞതിൽ പാറ പോലെ ഉറച്ചു നിൽക്കണം. ആണ് ഇവിടെ മാറരുത്. മാറിയാ അയാള് നമ്മളെ കുഴയ്ക്കും. നമുക്കെതിരെ ഒരൊറ്റ എവിഡൻസ് അയാൾക്ക് കിട്ടരുത്. അവൻ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ നേരിട്ട് തെളിവെടുക്കാൻ കക്ഷികൾ സിംഹത്തിന്റെ കൂട്ടി ചെല്ലാൻ പറഞ്ഞിരിക്കുക. എന്തിനാ അയാളെ പിണ്ടമയ്ക്കാന്? അത് അവിടെ ചെന്നിട്ടേ അറിയൂ ആരുടെ പിണ്ടമയ്ക്കാനോ. ഇയാളോലും പറഞ്ഞ. നമസ്കാരം സാർ. ആൾ ഓഫ് യു കം ഹിയർ. എവിടെ പുതിയ കമ്പനിയുടെ രേഖകൾ? എനിക്ക് കമ്പനി ഒന്നും ഇല്ല, കമ്പനി ഉള്ളത് ഇവർക്ക്. ഡോക്യുമെന്റ്സ് എല്ലാം കീറുകീർത്തിയം. ഗുഡ്. അടിയിലൂടെ എന്തെങ്കിലും പാരയുണ്ടോ ഞാൻ പിന്നീട് നോക്കിക്കോളാം. എന്തായാലും കമ്പനിയോട് നോക്കിക്കോളൂ. ആ മിസ്റ്റർ അഥവർണൻ, മനസ്സിലായില്ലേ? ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഡെറ്റർ, കടക്കാരൻ. ഇയാൾ ഉത്തമർണൻ, ക്രെഡിറ്റർ, അതായത് കാശ് കിട്ടാനുള്ള വ്യക്തി.
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അധമർണനും ഉത്തമർണനും ഞൊടിയിടയിൽ മറുപടി തരണം. അതായത് ആലോചിച്ച് കള്ളം പറയരുത്. മനസ്സിലായോ? മനസ്സിലായി. എന്ത് മനസ്സിലായി? ആലോചിച്ച് കള്ളം പറയരുതെന്ന്. നോ, ആലോചിക്കാതെയും കള്ളം പറയരുത്. നിങ്ങൾ കമ്പനി വിടുമ്പോ എത്രയായിരുന്നു കമ്പനിയുടെ കടബാധ്യത? 2 കോടി. ലിക്വിഡ് ക്യാഷ് ഓർ സോളിഡ് കൈൻഡ്? 2 കോടി. കമ്പനിയിൽ പോകാതിരുന്നിട്ടും മേനോന്റെ മകളുടെ കല്യാണത്തിനു വേണ്ടി ബാങ്കിൽ ഇട്ടിരുന്ന 20 ലക്ഷം രൂപയും പിൻവലിച്ചല്ലോ. തലയാട്ടിയാ പോരാ, എനിക്ക് ആടാത്ത മറുപടിയാണ് വേണ്ടത്. ആ തുക നിങ്ങൾ എന്താവശ്യത്തിന് ചെലവഴിച്ചു? കമ്പനിയുടെ കടങ്ങൾ വീട്ടാൻ. കറക്റ്റ്, എല്ലാം കോടതി പറഞ്ഞ പോലെ തന്നെ ഉണ്ട്. പക്ഷേ എനിക്കതല്ല വേണ്ടത്. നിങ്ങളൊരു സൂത്രശാലിയാണെന്ന് എനിക്കറിയാം. ദൈവമേ, ഞാനോ ആരോട് ചോദിച്ചാലും എന്നെ കുറിച്ച് അറിയാം. എന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. തുറക്കുന്നേ കൊള്ളാം, മലർന്ന് കീറി പോകരുത്. പുസ്തകം അടച്ചു വെക്കൂ. ആ വൈദ്യ ബായ്, സർവ സ്വത്തുക്കളും സ്വന്തം ഭാര്യയ്ക്ക് ഒരു അർദ്ധരാത്രിയിൽ ഇഷ്ടദാനമായി എഴുതി കൊടുക്കാൻ മിസ്റ്റർ നായരെ പ്രേരിപ്പിച്ച തരളിത വികാരം എന്താണ്? സീത സ്നേഹപൂർവ്വം എന്നെ നിർബന്ധിച്ചു. എപ്പോൾ? എവിടെ വെച്ച്? ഇടപ്പറയിൽ. എന്നിട്ട് രണ്ടുപേരും കൂടി ജോയിൻ പെറ്റീഷൻ കൊടുത്ത് ഡിവോഴ്സും ചെയ്തു. താങ്ക് യു. യുവർ ആർഗ്യുമെന്റ്സ് ആർ എക്സാജറേറ്റഡ്, കാപ്രിഷ്യസ് ആൻഡ് റിഡിക്യുലസ്. സൂക്ഷിക്കണം. മിസ്റ്റർ ബാലേന്ദ്രൻ, പ്രധാന ഉത്തമർണൻ, ഇയാൾ പറഞ്ഞൊക്കെ ശരിയാണോ? പച്ചക്കള്ളമാണ് സർ. ഞങ്ങളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനുള്ള ചതിയും ഗൂഢാലോചനയുമാണ് ഇതിന്റെ പിന്നിൽ. ഫ്രോഡുലന്റ് മിസ്റെപ്രസെന്റേഷൻ ഓഫ് ഫാക്ട്സ്, IPC സെക്ഷൻ 4. വകുപ്പുകൾ ഞാൻ പറഞ്ഞോളാം, അതെന്റെ ഇഷ്ടം പോലുണ്ട്. ബാർബർക്ക് രോമത്തിന് പഞ്ഞുണ്ടാവില്ലല്ലോ. മിസ്റ്റർ ബാലേന്ദ്രൻ, ഒരു കാര്യം ഞാൻ ഓർപ്പിക്കുന്നു. കടബാധ്യതകൾ തീർക്കാൻ നിവർത്തിയില്ലാതെ പാപ്പരായ ഒരു സാധു മനുഷ്യനെ കോടതി വ്യവഹാരങ്ങളിലൂടെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാൻ വേണ്ടി സമർപ്പിക്കപ്പെട്ടതാണ് ഈ ഹർജി എന്ന് കോടതിക്ക് ബോധ്യം വന്നാൽ സെക്ഷൻ 468 ഓഫ് ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം നിങ്ങൾക്കും കിട്ടും 3 വർഷം തടവും, കൂടെ നല്ല പിഴയും. യു ഫോളോ മീ? അത് മതി സർ. പ്ലീസ്, ഞങ്ങളുടെ പൈസ തിരിച്ചു കിട്ടുമോ സർ? ലെറ്റ് മീ സീ. മിസ്റ്റർ നായർ, ഭയപ്പെടണ്ട. ഇഷ്ടദാനം എഴുതിയതും വിവാഹമോചനം വഴി പാപ്പരായതും നിയമത്തിന്റെ പഴുതിയിലൂടെ രക്ഷപ്പെടാനാണെന്ന് കോടതിക്ക് ബോധ്യം വന്നാൽ സെക്ഷൻ 4 ഓഫ് ഇൻസോൾവൻസി ആക്ട് പ്രകാരം നിങ്ങളുടെ സകല വസ്തുവകകളും കോടതി ഏറ്റെടുത്ത് ഇവർക്ക് വിതരണം ചെയ്യും. യു അണ്ടർസ്റ്റാൻഡ്? എല്ലാവർക്കും പോകാം, ഞാൻ വിളിക്കുമ്പോൾ വരണം. ചിലപ്പോൾ വിളിക്കാതെയും വരേണ്ടി വരും. ഞാനൊരു പാവം നായരാണ് സർ. കമ്മീഷനെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്. യു അണ്ടർസ്റ്റാൻഡ്? യു ഗോ മാൻ. വേണ്ടപ്പെട്ട ആളാന്ന് പറഞ്ഞാൽ വേണ്ടപ്പെട്ട ഒരാള്. രമേശ്, അവന്റെ ചില സമയത്ത് തമാശകള് കാണണം, നീ കണ്ടല്ലേ. ഇതിനകത്ത് എന്താണ് ബിസിനസ്? അത് കൊള്ളാം. പാതിരാത്രിക്ക് എന്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് ചോദിക്ക ഇതിനകത്ത് എന്താ ബിസിനസ്. ഇത് നിങ്ങളുടെ വീടാണെന്നോ? അപ്പൊ പാപ്പരാകാൻ വേണ്ടി കോടതിയിൽ പറഞ്ഞതൊക്കെ പച്ച കള്ളമാണെന്നോ? ഏതായി ഉമ്മൻ? ഉമ്മനോ? ഉമ്മനല്ല, ഉമ്മൺ, സ്ത്രീ. അതെന്റെ ഭാര്യ? ആ മുഖം എല്ലാത്തിനും ഒരു അതിരുണ്ട്. ഞങ്ങളുടെ കിടപ്പുമുറി വന്നിട്ട് ഞങ്ങളെ എഴുന്നേൽപ്പിച്ചിട്ട് എന്റെ ഭാര്യയുടെ മുഖം കാണുന്ന പറഞ്ഞ. സ്റ്റോപ്പ് യുവർ ബ്ലീഡിംഗ് നോൺസെൻസ്. ഇവർ നിങ്ങളുടെ ഭാര്യയോ? കോടതി രേഖകൾ പ്രകാരം ഹിന്ദു മാരേജ് ആക്ട് സെക്ഷൻ 13B അനുസരിച്ച് ഈ സ്ത്രീയെ നിങ്ങൾ 31/3/97 മോർണിംഗ് 11:30 ഡിവോഴ്സ് ചെയ്തു. യു ഫോളോ മീ? എന്നിട്ടും ഈ സ്ത്രീയുമായി നിങ്ങൾക്ക് എന്താ ബന്ധം? യാതൊരു ബന്ധമില്ല. Then this is house trespassing in the midnight, which is punishable under section 456 of IPC. പാതിരാത്രിയിൽ പരസ്ത്രീയുടെ പട്ടുമത്തയിൽ പള്ളി ഉറങ്ങാൻ ഒരു സാധാരണ പൗരൻ അവകാശമില്ല. പിന്നെയാണോ ഒരു പാപ്പർക്ക് പാപ്പരെ? 3 വർഷം തടവും പിഴയും. ഇതെന്തിനാണ് ഈ പുള്ളി പാപ്പർക്ക് കണ്ടുപെടാതിരിക്കാനാണോ? താനൊന്ന് ഇറങ്ങിപ്പോണ്ട. This is my duty. I will enter at any time, any place, any moment. ഡിവോഴ്സ് നേടി നാട്ടുകാരെ മണ്ടന്മാരാക്കിയതോ പോട്ടെ, നിയമത്തിന്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് വീണ്ടും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായി സുഖിച്ച് ജീവിക്കുകയാണല്ലേ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് സമ്മതിച്ചാൽ മതി. നിങ്ങൾക്ക് ഒരു 7 വർഷത്തെ പ്രശ്നം വരും, അതോടെ എന്റെ ഡ്യൂട്ടി തീരും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും വെറുതെ കുനിശുണ്ടാക്കരുത്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവരുടെ മുറി കരുത്? പറയൂ. ബോറടി മാറ്റം വെറുതെ ഒന്ന് കരുത. അന്യ സ്ത്രീയുടെ കിടപ്പറ നിങ്ങൾക്ക് ബോറടി മാറ്റാനുള്ള സുവാസ കേന്ദ്രമാണോ? അതും ക്രിമിനൽ ട്രസ്പാസ് സെക്ഷൻ 442. ജാമ്യം കിട്ടുകയല്ല, നോൺ ബെയിലബിൾ ഒഫൻസ്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, അനാവശ്യ ചിന്തയോടെ ഈ പെണ്ണുംപിള്ളയുടെ മുറിയിൽ വലിഞ്ഞു കയറാമെന്നുള്ള വ്യാമോഹം മനസ്സിലുണ്ടെങ്കിൽ അതിപ്പോഴേ പറിച്ചു കളഞ്ഞേരെ. രാവും പകലും ഞാൻ ഈ വീടിന്റെ പരിസരത്ത് തന്നെ ഉണ്ടാവും. അടുത്ത 3 മാസം ഞാൻ ഈ വീടിന്റെ മുകളിൽ കാർമേഘമായി ചൂഴ്ന്നു നിൽക്കും. 90-ാം ദിവസം ഒരു പേമാരിയായി പെയ്ത് താഴേക്കിറങ്ങുമ്പോൾ വൻ തോക്കുകൾ പലരും കടപുഴകി വീഴും. വീണവൻ കൈയോടെ കാരാഗ്രഹത്തിലാവും. വീടാത്തവന് കോടതിയുടെ കാരുണ്യം കിട്ടും. യു അണ്ടർസ്റ്റാൻഡ്? വേഗം സ്ഥലം കാലിയാക്ക്. കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ. ഇപ്പൊ തരുവോണം. ഗെറ്റ് ഔട്ട്. നിങ്ങൾ അത് വാലടിച്ചോളൂ. നിങ്ങളോടല്ല, നിങ്ങൾ പുറത്തേക്ക് പോകണം. ക്ലിയർ ദ പ്ലേസ്. അച്ഛാ,
അധമരണം നായരെ, ദാമ്പത്യത്തിന്റെ ആദ്യത്തെ കല്ലിളകി വീണു അല്ലേ? സ്വന്തം വീട്ടിൽ കയറി ചെല്ലാൻ പറ്റില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യുക? എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ എന്റെ വീട്ടിനകത്ത് കയറും, ഞങ്ങൾ ഒരുമിച്ച് കഴിയും. പ്രതാപസിംഹമല്ല, അവന്റെ അച്ഛനെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ട്. അതെ, വിറ്റ കാശ് എണ്ണി നോക്കുമ്പോ 500 രൂപ കൂടാൻ പാടില്ല കേട്ടോ. നമ്മൾ 500 താഴെ വിലയുള്ള പാപ്പരാണ്. നീ പോടാ. ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിലും വലിയ ആപത്തുകൾ തനിക്ക് വരാനിരിക്കുന്നേ ഉള്ളൂ. മിസ്റ്റർ മാധവൻ നായരും നിങ്ങളുടെ ഹസ്ബൻഡും തമ്മിൽ വളരെ അടുപ്പത്തിലാ. അതെ. ഏതെങ്കിലും സന്ദർഭത്തിൽ മിസ്റ്റർ മാധവൻ നായർ നിങ്ങളുടെ അച്ഛനുമായി വഴക്കൂടിയിട്ടുണ്ടോ? ഇല്ല. ദാറ്റ് മീൻസ് ഒരു കുടുംബം പോലെ വളരെ സ്നേഹത്തിലാണ് നിങ്ങൾ കഴിഞ്ഞിരുന്നത്. അതെ സർ. നിങ്ങൾ പറഞ്ഞതുപോലെ മാധവൻ നായർ നിങ്ങളെ ചതിച്ചതാണെങ്കിൽ അതിന്റെ മോട്ടീവ്, ലക്ഷ്യം എന്താ? ആരും മിണ്ടാത്ത സ്ഥാപനത്തിന് അപ്രതീക്ഷിതമായി കുറെ ബാധ്യത വന്ന് കയറിയപ്പോ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കുബുദ്ധി തോന്നിയതാവും എന്നേ പറയാൻ പറ്റൂ. ദാറ്റ്സ് ഓൺലി എ പോസിബിലിറ്റി. അത് മുഖവിലക്കെടുക്കാൻ കമ്മീഷന് കഴിയില്ല. ഓക്കെ, താങ്ക് യു വെരി മച്ച്. ഞാൻ ഇറങ്ങാണ്. ആവശ്യപ്പെട്ടാൽ ക്വസ്റ്റ്യനിങ് ഓഫീസ് വരെ വരേണ്ടതായിട്ട് വരും. സോറി, കൃത്യ നിർവഹണത്തിനിടയ്ക്ക് ഞാൻ ആരുടെ ഔദാര്യങ്ങൾ സ്വീകരിക്കാറില്ല. ദാറ്റ്സ് മൈ പോളിസി. വരട്ടെ. Don't repeat this. സീതെ, സീതെ, ഞാൻ വന്നു. വാതിൽ തുറക്ക്. ആ കള്ളസിംഹം കാണാണ്ടാ ഞാൻ വന്നെ. തുറക്ക്. പാപ്പരേ, ഇവിടെ വരൂ. ലർക്കിംഗ് ഇൻ ഹൗസസ് ബൈ മിഡ്നൈറ്റ്. അർദ്ധരാത്രിയിൽ നിഗൂഢ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അന്യ വീടിന് പരിസരങ്ങളിൽ മറഞ്ഞു നിൽക്കുക. വകുപ്പ് ഏതാണെന്നറിയോ? IPC സെക്ഷൻ 356. തനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ 3 കൊല്ലം വരെ കിട്ടും. ഇനി പോകാം. അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. ഒരു മുറി വേണം. എന്താ സാറേ, വീട്ടിലാരുമില്ലേ? ഒരു രസത്തിന് ഭാര്യയ്ക്ക് ഒരു സസ്പെൻസ് ആയിക്കോട്ടെ എന്ന് കരുതിയാ. സാറിന് 500 കൊടുക്ക. പെട്ടിയില്ല സാറേ, തൽക്കാലം ഉടുതുണി മാത്രമേ ഉള്ളൂ. പെട്ടിയില്ലെങ്കി മുറി തരില്ലേ? എന്തെങ്കിലും വേണോ സാർ? ഒന്നും വേണ്ട. ഹലോ, ഞാൻ മാധവേട്ടനാ. എന്തായി, അയാൾ പോയോ? ചേട്ടൻ വിഷമിക്കണ്ട, ആ കമ്മീഷൻ പോയിട്ടില്ല. അയാളൊന്ന് മാറി കിട്ടിയാൽ ഉടൻ കൊടുത്തയക്കാം. വരൂ. ചേച്ചി അന്ന് അയച്ചതാ. എന്തിനാ ഇത്? ഞാനിവിടെ സ്ഥിരമായിട്ട് താമസിക്കാൻ വന്നതാണ്. അഥവാ താമസിക്കേണ്ടി വന്നാലും ഒന്നിനൊരു മുട്ട് വരരുതല്ലോ. അന്വേഷണം കഴിയുന്നവരെ അളിയൻ വീട്ടിലോട്ട് വരാതിരിക്കുന്ന ബുദ്ധി. നീ പോടാ. 90 ദിവസം മാറി നിൽക്കാനോ? സീതയില്ലാതെ ഒരു രാത്രി പോലും എനിക്കിവിടെ കഴിയാൻ പറ്റില്ല. എനിക്കിപ്പോ പോണം, അവളെ കാണണം. അയ്യോ, അത് വേണ്ട. ആ പ്രതാപസിംഹം കൈയോടെ പിടിക്കും. എങ്കിൽ പിന്നെ അവളെ ഇങ്ങോട്ട് കൊണ്ടുപോവാ. അയ്യോ, അത് അതിലും ആപത്ത്. ഒരാപത്തുമില്ല, അവർ തമ്മിൽ കാണണം, പഴയതുപോലെ ജീവിക്കണം. അപ്പോൾ നിയമം പിടിമുറുക്കാൻ തുടങ്ങും. കാര്യങ്ങൾ തുറുങ്കുവരെ എത്തിയാൽ നമ്മുടെ റോൾ എളുപ്പമായി. വരൂ. മോളെവിടെ? വീട്ടിലുണ്ട്. തൽക്കാലം നീ ഇവിടുന്ന് പോണ്ട. ആ സിംഹത്തിന് അവിടുന്ന് കെട്ടിയെടുക്കുന്നവരെ നമുക്കിവിടെ കഴിയാം. അയ്യോ, അത് കുഴപ്പമാവും. നമ്മൾ തമ്മിൽ കാണുന്നുണ്ടോ എന്നറിയാനാ അയാൾ രാവും പകലും ഇല്ലാതെ അന്വേഷിച്ച് നടക്കുന്നത്. എന്ത് ഗതികേടത്. ആരായത്? സീത, എന്റെ ഭാര്യ. വെറുതെ വേഷം കെട്ട് കാണിക്കരുത്. സത്യം പറഞ്ഞില്ലെങ്കിൽ ചവിട്ടി നടുവിയാൻ ഓടിക്കും. പറ ആരായി സ്ത്രീ? എന്റെ ഭാര്യയാണ് സാർ. ആരോട് വേണമെങ്കിലും ചോദിച്ചോ, ഒന്ന് പറഞ്ഞു കൊടുക്കടോ. പുള്ളിക്കാരന്റെ വൈഫാണ് സാർ. തന്റെ വക്കാലത്ത് വേണ്ട. റെയ്ഡ് സമയത്ത് ഏതെങ്കിലും മാനേജർമാർ സത്യം പറഞ്ഞിട്ടുണ്ടോ? രജിസ്റ്ററോടെ. ഇതിൽ മാധവൻ നായരുടെ പേര് മാത്രമേ ഉള്ളല്ലോ. രണ്ടുപേരും കൊണ്ട് മാറി നിൽക്ക്. ഇവർ ഭാര്യയാണെന്നുള്ളതിന് എന്താ തെളിവ്?
സ്വന്തം ഭാര്യയ്ക്ക് എന്തിനാ സാർ തെളിവ്? വേണം. മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ല. കേട്ടതാലി പോലും ഇല്ല. അത് ഞാൻ ഊരി വെച്ചിരിക്കുക. എന്നോട് നാടകം കളിച്ച അടിച്ച് ഷേപ്പ് ചെയ്യാൻ മാറ്റും. ഭാര്യയാണ് പോലും. നടക്ക നടക്കാൻ. ഞാൻ ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ ലോയറാണ്. ഇദ്ദേഹം ചെയ്തത് വലിയ തെറ്റി തന്നെയാണ്. പക്ഷെ ഒരു അഡ്വക്കേറ്റായി എനിക്ക് കൈയിടുവാൻ പറ്റും. ഒരു മിനിറ്റ് ഒന്ന് സംസാരിച്ചോട്ടെ സാർ. യെസ്, കാരി ഓൺ. എന്റെ ഒറ്റ ഫോൺ കോളിലാണ് ഈ റെയ്ഡ്. മാധവൻ നായർ വിഷമിക്കണ്ട, പേര് ഗിന്നസ് ബുക്കിൽ വരും. ലോക ചരിത്രത്തിൽ ആദ്യമായി ഭാര്യയോടൊപ്പം പിടികൂടപ്പെട്ട ഭർത്താവ്. സീതാഭവനിൽ മാധവൻ നായർ. ഓൾ ദി ബെസ്റ്റ്. അവര് ഭാര്യയും ഭർത്താവും. അത് 31/3/97 കഴിഞ്ഞു. ഇത് അവർ ഡൈവോഴ്സ് ചെയ്യുന്ന കോടതി രേഖകൾ കമ്മീഷൻ അയച്ചു തന്നതാ. ഇപ്പോഴിവർ അന്യ സ്ത്രീയും പുരുഷനും മാത്രമാണ്. പ്രോസ്റ്റിറ്റ്യൂഷന്റെ നിയമങ്ങൾ ബാധകമായ രണ്ട് വ്യക്തികൾ. സെക്ഷൻ 366 അനുസരിച്ച് അവർക്കെതിരെ കേസെടുക്കേണ്ടതാണ്. പക്ഷേ നിങ്ങൾ വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം വിടുകയാ. മേലിൽ ഇത് ആവർത്തിക്കരുത്. അവരെ വിട്ടേക്കു. ഇതാരുടെ വണ്ടിയാ? ആ, ഇപ്പോഴും വീട്ടിൽ അവിഹിത കണക്ഷൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ, റിപ്പോർട്ട് എഴുതിയിട്ട് എനിക്ക് പൊടിയും തട്ടിപ്പോകാം. കാറ് പൊക്കോളൂ, പറയൂ പറയൂ. പെരുവഴിയിലായതിന്റെ സുഖം ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ മാധവൻ നായർക്ക്. എനിക്ക് ചെന്ന് കയറാൻ ഒരു വാടക വീടെങ്കിലും ഉണ്ട്. ഇനി നിങ്ങൾ ഏത് ഹോട്ടലിൽ ചെന്ന് താമസിച്ചാലും അപ്പോ ആ പ്രതാപസിംഹത്തിന് മുന്നിൽ ഞാൻ നിങ്ങളെ പിടിച്ചിട്ട് കൊടുക്കും. ചെല്ല്. മനസ്സിൽ പകയുണ്ടെന്ന് കരുതി ബാലേട്ടൻ ഇത്രയും താഴേക്ക് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കണക്കുകൾ തീർക്കുമ്പോ അവരെന്റെ അച്ഛനും അമ്മയാണെന്നുള്ള കാര്യം ബാലേട്ടൻ മറന്നു. നാളെ ഇനി അച്ഛനോടുള്ള വിരോധം എന്നോട് കാണിക്കില്ലെന്ന് എന്താ ഉറപ്പ്? തീർന്നോ? എന്റെ അനിയത്തി ഒഴുക്കുന്ന കണ്ണീരിന് ഒരായുസ് മുഴുവൻ നീളുന്ന ശിക്ഷ നിന്റെ അച്ഛന് കൊടുത്താലും മതിയാവില്ല. ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ കിട്ടിയവനാ ഞാൻ. ഒരു തവണയെങ്കിലും എനിക്കൊന്ന് ജയിച്ചേ പറ്റൂ. തലച്ചോറ് തുരുമ്പെടുത്തിട്ടില്ലെന്ന് സ്വയം വിശ്വസിപ്പിക്കാൻ വേണ്ടിയെങ്കിലും അതിനേത് വഴിയും ഞാൻ സ്വീകരിക്കും. എന്തു വേണേ ആയിക്കോളൂ. എല്ലാം നേടിയും അഹങ്കരിച്ച് മടങ്ങിയെത്തുമ്പോ ഒരുപക്ഷെ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഒരു കാര്യം താ മനസ്സിൽ കുറിച്ചിട്ടോ. പാപ്പനും മാധവൻ നായർ എന്റെ അളിയനാ. എന്റെ കൊക്കിന് ശ്വാസം ഉണ്ടെങ്കിൽ അളിയൻ വീട്ടിൽ കയറും, എന്റെ ചേച്ചിയുടെ കൂടെ താമസിക്കും. ഏത് കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊന്നും അറിയണം. നീ പട്ടിയെ പോലെ 24 മണിക്കൂർ ഉറങ്ങാതെ കണ്ണിൽ എന്നെ ഒഴിച്ച് കാത്തിരുന്നാലും എന്റെ അളിയനെ ഒരു ചുക്കം ചെയ്യാൻ സാധ്യമല്ല. ബെറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്ക്. നാ വടക്കടോ. എന്താ ഇത് പനവലെ പട്ടി പെടുക്കുന്ന പോലെ? എടാ മോനെ, ചൂട്ട് കത്തിച്ച് കടല് മുക്കിയ കടല് തിളക്കിയാല. മോൻ പോ പോ. മോൻ പോയില്ലെങ്കിൽ? മോൻ പോയിരിക്കും. വിളിക്ക് പോലീസിനെ. എന്തിനാ? Unwarranted misconduct in a restricted place by a drunken person. Section 510 IPC. അല്ലേ സാർ? വെരി ഗുഡ്. യെസ് സാർ. യെസ് സാർ. എന്തോന്ന് സാർ? നിന്നെ വരട്ടിയാമതെന്ന് അളിയാൻ പറഞ്ഞേ, അല്ലെങ്കിൽ വെട്ടി നുറുക്കി 510 സെക്ഷൻ ആക്കിയേ. സിംഹത്തിന്റെ അല്ല, വെട്ടേക്കില്ല. അതൊക്കെ ഞങ്ങൾ ഇടിച്ചു പൊടിച്ചു മാറ്റും. പൊടിമില്ലായിരുന്നു ജോലി? അല്ല, മിലിറ്ററിയിലായിരുന്നു. നിയമം കയ്യിലെടുക്കരുത്. ഈ സ്പൈ സ്റ്റാഫ്. എനിക്ക് അത്യാവശ്യം ഒരു സ്ഥലം വരെ പോണം. ആശുപത്രിയിലാണ് സാർ. ചേച്ചി എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? നടന്നത് നടന്നു, പോട്ടെ. ആ, ഞാൻ ആ സിംഹത്തിന്റെ 4 കൊടുത്തിട്ട് വരിക. അപ്പൊ അയാൾ എന്നോട് കിടുങ്ങുന്ന ചോദ്യം, മാധവൻ നായർക്ക് വേണ്ടിയല്ലേ പുതിയ കമ്പനി എന്ന്. അല്ലെന്ന് ഞാൻ തീർത്തു പറഞ്ഞു. എങ്കിൽ പിന്നെ എന്താ ഓപ്പൺ ആക്കാത്തേന്ന്? നാളെ നേരം എടുക്കും ഓപ്പൺ ആക്കും ഞാൻ പറഞ്ഞു. അയ്യോ, എന്തിനാ അങ്ങനെ പറഞ്ഞത്? അളിയന്റെ കമ്പനിയാണെന്ന് റിപ്പോർട്ട് പോയ ആകെ കുഴപ്പമാ. കമ്പനി തുറന്നോന്നറിയാൻ നാളെ സിംഹം വരുന്നെന്ന്. അഥവാ തുറക്കാന്ന് വെച്ചാലും ആരതൊക്കെ നോക്കി നടത്തും? എന്റെ ചേച്ചി, അതിന് ഞാനില്ലേ. അളിയനോ ചേച്ചിക്കോ ഒരു പ്രശ്നം വന്നാൽ വേറെ ആരെ സഹായിക്കാൻ? ചേട്ടനോട് ഒരു വാക്ക് ചോദിച്ചില്ല. അളിയനെ കാര്യം പറഞ്ഞാ മനസ്സിലാവും. ചേച്ചി ഇതിലൊന്ന് ഒപ്പിട്. എന്താ ഇത്? കമ്പനിയുടെ പവർ ഓഫ് അറ്റോണി. അയ്യോ പേടിക്കണ്ട, എന്റെ പേരിലോട്ടൊന്ന് മാറ്റുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും കമ്പനി കാര്യങ്ങൾക്ക് ചേച്ചി നേരിട്ട് കയറി ഇറങ്ങേണ്ടി വരും. അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ. അതും ഈ അവസ്ഥയില്. ഇതാ ഇതിലൊന്നുമില്ല, ധൈര്യമായിട്ട് ഒപ്പിട്ടുള്ളൂ.
ഇത് കളരി സെക്ഷൻ തെക്കൻ മുറ എല്ലാം നല്ല പദം വന്ന അഭ്യാസികളാ. ഒരു വാളും പരിചയം തരാൻ പറയൂ. കൊടുക്ക. ഇവര് കൊള്ളാം. ഇവര് നമുക്ക് എന്തിനാ? നാല് നേരം സൂപ്പ് വെച്ച് കുടിക്കാൻ വെറുതെ ഇടാ കഴുതെ. സിംഹം നരവേട്ട തുടങ്ങി. എന്തെങ്കിലും പറഞ്ഞോ? പാറ പോലെ ഉണ്ട്. ഇതിലൊരു നാല് പീസുകൾ വേണം. ഒരു നാല് മണിക്കൂർ എടുത്തേക്ക് മതി. തുക അല്പം കൂടും. ഇതിനൊക്കെ സർക്കാർ ഒരു റേറ്റ് വെച്ചിട്ടുണ്ട്. കുറച്ച് നടക്കേണ്ടി വരും. കിട്ടിയാ കിട്ടി. ഒരു മൂന്ന് കൊട്ടേഷൻ വൗച്ചർ അടക്കം എന്റെ ഓഫീസിൽ എത്തിച്ചേക്ക്. ദെൻ സ്റ്റാർട്ട് ഓപ്പറേഷൻ. നിങ്ങളൊക്കെ ആരാണ്? നിങ്ങൾക്ക് എന്താ വേണ്ടേ? വിടെ, എന്നെ വിടെ. ഹലോ മിസ്റ്റർ മാധവൻ നായർ, കൊള്ളാം. ഓ, അപ്പൊ ഇത് തന്റെ പണിയായിരുന്നു അല്ലേ? എന്താ എനിക്ക് വേണ്ടത്? എന്തിനാ എന്നെ കൊണ്ടുവന്നേ? ഈ സർട്ടിഫിക്കറ്റ് ഓർമ്മയുണ്ടോ? എനിക്കറിയില്ല. പെട്ടെന്ന് വിവാഹമോചനം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി കോടതിയിൽ നിങ്ങൾ ഹാജരാക്കിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആണിത്. ഒരു ഭർത്താവ് എന്ന നിലയിൽ നിങ്ങൾ പരിപൂർണ പരാജയമാണെന്ന് തെളിയിക്കുന്ന ഔദ്യോഗിക രേഖയാണ്. ഡോക്ടർ, ടെസ്റ്റ് തുടങ്ങാം. എന്ത് ടെസ്റ്റ്? ഒരു ചെറിയ ടെസ്റ്റ്, പൊട്ടൻസി ടെസ്റ്റ് എന്ന് പറയും. നിങ്ങൾ ഹാജരാക്കിയ രേഖ വ്യാജമാണോ എന്ന് ഇദ്ദേഹത്തിനോട് സംശയം. ഇപ്പൊ കഴിയും. നിങ്ങൾ വസ്ത്രങ്ങൾ എന്റെ വക്കീലെ എനിക്കറിയില്ല. കക്ഷി കൊണ്ടുവന്നു, ഞാൻ ഹാജരാക്കി. ദാറ്റ്സ് ഓൾ. പ്ലീസ് ബിലീവ് മീ. മിസ്റ്റർ ബാരിസ്റ്റർ, ദിസ് ഈസ് ഫോർജറി ഓഫ് റെക്കോർഡ്. കോടതിയെ കബളിപ്പിക്കാൻ കൃത്രിമ രേഖകൾ ചമച്ചാൽ IPC സെക്ഷൻ 466 പ്രകാരം 7 വർഷം വരെ തടവും പിഴയും ലഭിക്കും. വക്കീലിന് ഭാഗ്യമുണ്ടെങ്കിൽ ഉണ്ടയും തിന്നാം. അല്ല, അതെനിക്കറിയാം. ഈ താമരപത്രം എഴുതിയ ഡോക്ടറെ കുറിച്ച് വല്ല വിവരമുണ്ടോ? അതൊരു തമിഴനാ, തിരുനെൽവേലിക്കാരൻ, അരുൾ ശെൽവൻ, ഏതോ ഒരു കറസ്പോണ്ടൻസ് കോഴ്സുകാരനാ. MBBSന് എവിടെയാ കറസ്പോണ്ടൻസ് കോഴ്സ്? അണ്ണാൻമലൈ. അണ്ണാമലയിൽ തന്നെ ഇരിക്കട്ടെ. എനിക്കൊരു കാര്യം അറിഞ്ഞാൽ മതി, ഈ മിസ്റ്റർ മാധവൻ നായർ ആക്ച്വലി ഇമ്പോർട്ടന്റ് ആണോ? വെറുതെ സാറേ, ആളെ ചുറ്റിക്കാൻ. അയാൾക്ക് ഇപ്പൊ പൊട്ടൻസിയുടെ ടെസ്റ്റ് വേണ്ടത് തലയ്ക്കാ. ഓർഗൻ ഏതാണെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അത് സാറിന് വിടുന്നു. ഇന്നിനി പൊട്ടൻസി ഉണ്ടെങ്കിൽ തന്നെ അന്നതില്ലായിരുന്നു, ഇപ്പോൾ തിരിച്ചു കിട്ടിയെന്ന് വാദിക്കാം. ഇതൊക്കെ വരാനും പോകാനും ഒരുപാട് നേരം വേണോ സാറേ? എന്തായാലും ആ തിരുനെല്ലൂരിക്കാരൻ ഡോക്ടർ കോടതി വരേണ്ടി വരും. വരുത്തണോ? പിടിച്ച പിടിയാലേ ഡൈവോഴ്സ് കിട്ടാൻ അന്ന് അതേ മാർഗം ഉണ്ടായിരുന്നുള്ളൂ. അതെനിക്ക് മനസ്സിലായി, പക്ഷെ കോടതി അത് മനസ്സിലാക്കണം. അതിന് തെളിവാണ് പ്രധാനം. അതിനാണല്ലോ തലയ്ക്ക് വെളിവുള്ള എന്നെ സർക്കാർ ഈ പണി ഏൽപ്പിച്ചത്. തന്നെ ഏൽപ്പിച്ചില്ലല്ലോ. അയ്യോ, മിണ്ടരുത്, ശബ്ദം ഉണ്ടാക്കരുത്. കയ്യിലെ കാശൊക്കെ തീർന്നു, നീ കുറച്ച് കാശെടുക്ക്. ഇത്രയും വേണം? ഇത്രയും വേണ്ട. അല്ലെങ്കിൽ ഇരിക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് കയറി വരാൻ പറ്റുമോ? ഇത്രയും പണം കൊണ്ട് നടന്നു പോണ്ട, അപകട. നീ പേടിക്കണ്ട. ഡോ, എഴുന്നേറ്റ് ഡോർ ഓർക്ക്, അല്ലെങ്കിൽ വേണ്ട ഡിക്കി ഓർക്ക്. ഡ്രൈവർ ഇത്ര സ്പീഡിൽ, അപകടമാണ്. ഈ വണ്ടി ഒന്ന് സെർച്ച് ചെയ്യണം. അയ്യോ, ഭിക്ഷക്കാരൻ എങ്ങോട്ട് പോയിയാണ്? ഇത്രയധികം കാശ് അളിയ ഒറ്റയ്ക്ക് കൊണ്ടു കിടക്കുന്ന ആപത്താ. സോ താങ്ക് യു രമേശ. സോറി അളിയ.
പാപ്പരേ താനെതിരെ എന്നെ കണ്ടപ്പോ ഓടിയത്? ഒരു പാപ്പർക്ക് ഓടാനുള്ള അവകാശമില്ലേ? പാപ്പർക്ക് ഓടാം, പക്ഷെ കമ്മീഷനെ പുറകെ ഓടിക്കരുത്. താൻ ഇനി ഓടാനിരിക്കുന്നേ ഉള്ളൂ. ഡിക്കിയിലാണോ യാത്ര? അല്ല, സീറ്റിലാണ് ഇനി യാത്ര. ശരി ശരി ശരി. വല്ലാതെ വിശക്കുന്നു തിരുമേനി. നെതി എന്തെങ്കിലും? ആര് കഴിപ്പിക്കാനാ മാധവനാരെ? ഭക്തി കാസറ്റിലും ഭഗവാൻ സൂട്ട്കേസിലുമായ കാലമല്ലേ? ഇതിനൊക്കെ പാർക്കാൻ നേരം. ഇന്നും മകളുടെ പിറന്നാളായിരുന്നു, അവരും വന്നില്ല. രാത്രിയിലാക്കാന്ന് വെച്ചു, ചേട്ടന് വരാൻ വേണ്ടിയാ. വേണുമോക്ക് ഒരേ നിർബന്ധം, ചേട്ടൻ വന്നാലേ കേക്ക് മുറിക്കുള്ളൂ. പക്ഷേ സിംഹം, അയാളെ പോവാൻ പറ. ഞാൻ അയാളെ ഒന്ന് നേരിടാൻ തന്നെ തീരുമാനിച്ചിരിക്കും. ആ വേണാ വേണാന്ന് നിനക്ക് തോറും തലയിലെ ഏറാം. അന്താളെന്നെ വിടമാട്ടെ. അയാളെ കണ്ണു വെട്ടിച്ച ചേട്ടനെ ഇന്ന് രാത്രി ഞാൻ ഇവിടെ കൊണ്ടുവരും, കേക്ക് മുറിക്കും. പഴനിയാണ്ട പെൺതുണി അപ്പനീ മുരുക. ചേട്ടാ പോയോ? മനസ്സിലായി. ഈ വീട്ടുവളപ്പിൽ എന്തിനാണ് കാവ് നിൽക്കുന്നതെന്ന് മനസ്സിലായി. ആൾ ഇതിനകത്തില്ല. മുഖത്ത് രണ്ട് ഉണ്ട കണ്ണല്ലേ മിസ്റ്റർ ഇരിക്കുന്നത്? ഞാനും ഡ്രൈവറും അതിനകത്തുള്ളൂ എന്ന് കണ്ടുകൂടെ? ഡ്രൈവർ ഡിക്കി ഒന്ന് തുറന്നു കൊടുക്കൂ. സാറൊന്ന് പരിശോധിക്കട്ടെ. വളരെ സാവകാശം പരിശോധിച്ചാ മതി. എനിക്ക് ധൃതി ഒന്നുമില്ല, പ്രത്യേകിച്ച് വരെ പണിയൊന്നുമില്ലല്ലോ. കണ്ടില്ലേ, ആരുമില്ലല്ലോ. എന്താണ് മിസ്റ്റർ ഇനി വേണ്ടി നോക്കാ? ഇതിനകത്ത് ആരും ഇല്ലെന്ന് മനസ്സിലായില്ലേ? ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പ് വരുത്തണം. ഇനി പോലെ സംശയം തീർന്നല്ലോ. അച്ഛൻ എന്താ ഇത്രയും താമസിക്കുന്നേ? നീ വിഷമിക്കണ്ട, അച്ഛൻ വരും, ആന്റി കൊണ്ടുവരും. ചേച്ചി അളിയെ ഇന്ന് ഇനി വരികയില്ല, ആ സിംഹം വിഴുങ്ങി കാണും. സാരമില്ല, എന്നും അളിയനും രേണുവല്ലേ കേക്ക് മുറിക്കുന്നത്. ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ. സി കെ ആയിരുന്നു നമ്മുടെ ചീഫ് ഗസ്റ്റ്. സി കെ മുറിക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ ടു യു. പതുക്കെ പറ, സിംഹം പുറത്തുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട റെക്കോർഡ്സ് ഒക്കെ ഇവിടെ എല്ലാം ഉണ്ട് സാർ. ആ ഞാനത് വെരിഫൈ ചെയ്യട്ടെ. സിംഹം സ്പീക്കിംഗ്. ഞാൻ ബാലേന്ദ്രനാണ് സാർ. ഏത് ബാലേന്ദ്രൻ? ജ്യോതിസിലെ മേനോന്റെ മകൻ. പാപ്പർ കേസുമായി ബന്ധപ്പെട്ട കക്ഷി ബാലേന്ദ്രനോ? അതെ സാർ. പറഞ്ഞോളൂ. ആ മാധവൻ നായർ കമ്പനിയിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ചെന്നാ കൈയോടെ പൊക്കാം. താമസിക്കല്ലേ, ആള് കൈവഴുതി പോവും. താങ്ക് യു. ആൾമാറാട്ടക്കാരൻ, ട്രൈങ് ടു ഫൂൾ മീ. ഞാനൊരു വിട്ടിയാണെന്നാണ് വിചാരിച്ചത്. ഞാൻ ഇങ്ങനെ പറഞ്ഞല്ലോ. ഫോൺ കാൾ ഫോൺ കാൾ.
ഈ സിംഹവനെ വെറുതെ വിടില്ല. അളിയൻ കയറി വരുന്നത് ആരെങ്കിലും കണ്ടോ? അഥവാ കണ്ടാലും എനിക്ക് പ്രശ്നമില്ല. നീ ആ പണം എടുക്ക്. ഏത് പണം? എന്റെ ബ്രീഫ് കേസിലുണ്ടായിരുന്നത്. അയ്യോ അളിയ, അത് ഞാൻ അപ്പോഴേ ബിസിനസ്സിൽ ഇട്ടു. അളിയ എത്ര കാലം ബിസിനസ് ചെയ്താളാ? ഇത്രയും പണം ആരെങ്കിലും വെച്ചോണ്ടിരിക്കൂ. രമേശ, എന്റെ കയ്യിൽ ആഹാരത്തിന് പോലും പൈസ ഇല്ല. എന്റെ ക്ഷമയെ നീ പരീക്ഷിക്കരുത്. അളിയ, ഇവിടെ പൈസ ഇരിപ്പില്ല. ഇത്ര വിശ്വാസം ഇല്ലാതായോ? അളിയൻ എന്തായി കാണിക്കുന്നേ? കമ്പനിയുമായി അളിയൻ ബന്ധമുണ്ട് സിംഹം പറഞ്ഞാൽ മാൻ ഇടിഞ്ഞു വീഴൂ. നീ പെട്ടിന്ന് വിട്. അങ്ങോട്ട് നോക്ക്. മിസ്റ്റർ മാധവൻ നായർ ഇങ്ങോട്ട് വന്നോ? ഇല്ലല്ലോ സാർ, എനിക്ക് മിസ്റ്റർ ബാലേന്ദ്രന്റെ ഫോൺ ഉണ്ടായിരുന്നു. സാറല്ലേ അവൻ പറയുന്നത് വിശ്വസിക്കൂ? കള്ള പാതാണിയാ ആള്. മോശമല്ല, ഞാൻ വിചാരിച്ചതിലും വലിയ ക്രിമിനൽ ആണ് നിങ്ങൾ. നിങ്ങൾ മിമിക്രി പഠിച്ചിട്ടുണ്ടോ? ഇല്ല സാർ. നിങ്ങളുടെ അച്ഛൻ? ഇല്ല. അപ്പൊ ടെലിഫോണിൽ കൂടി ശബ്ദം മാറ്റാനുള്ള കഴിവ് നൈസർഗിക പ്രതിഭാവിലാസത്തിന്റെ ബഹിസ്ഫുരണമാണോ? എന്താണ് സാർ? പള്ളിയിൽ അച്ഛനെ കുമ്പസാരം പഠിപ്പിക്കരുത്. അഥവാ പഠിപ്പിച്ചാൽ കുമ്പസാരക്കുട്ടി തന്റെ ശവം മാത്രമേ ബാക്കി കാണുമെന്ന് കലാരന് മനസ്സിലായോ? അധവർണനും അന്വേഷണ കമ്മീഷനുമിടയിൽ തന്നെ പോലൊരു വിഷവൃക്ഷം വേരുപിടിച്ചാൽ അത് ഞാൻ മൂടോടെ മുറിച്ചു മാറ്റും. താമൃത മനപ്പായസം ഉണ്ണണ്ട. തനിക്കൊരു ചെല്ലി കാശ് പോലും കിട്ടില്ല. കിട്ടും, ഒരു ഫസ്റ്റ് ക്ലാസ് ഇരുമ്പ് കൂട്. അണ്ടർസ്റ്റാൻഡ്? ബസ്സിലെ ഉക്കാന്താ തൂക്കം വരുത്. ഡോക്ടർ തൂങ്ക വേണ്ടിയതാനേ. ഞാൻ തൂങ്ങിനാ യാർ ബസ്. ചേച്ചി, ഞാൻ ചേച്ചിക്ക് വേണ്ടി ഓരോ സാരി വാങ്ങി. സീക്കയുടെ സെലക്ഷനാ, കൊള്ളാവ് നോക്ക്. എന്തിനാ വാങ്ങിയേ? ഇതൊക്കെ കൊടുക്കാനുള്ള അവസ്ഥയാണോ ഇപ്പോ? അന്ന് ഞാൻ ഇത്തിരി ഓവറായി. ചേച്ചി എന്നോട് ക്ഷമിക്കണം. പിന്നെ വേറൊരു കാര്യം. എന്താ രമേശ? നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ പിഴയ്ക്കാൻ പോവാ. അക്ഷരാർത്ഥത്തിൽ നമ്മൾ പാപ്പരായി തെരുവിലിറങ്ങും. എന്ത് പറ്റി? നമ്മുടെ എല്ലാ സ്വത്തുക്കളും കണ്ടുകെട്ടി ബാലേന്ദ്രനും മറ്റുള്ള കടക്കാർക്കും വീതിച്ചു കൊടുക്കാൻ റിപ്പോർട്ട് എഴുതി കഴിഞ്ഞു. ഇന്ന് ആ കമ്മീഷണർ അതെന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കൾ നാട്ടുകാർ കൊണ്ടുപോകാതിരിക്കാനാ പാവം മാധവ സാർ ഈ ത്യാഗമൊക്കെ സഹിക്കുന്നത്. ചേച്ചി വിഷമിക്കണ്ട, നമ്മൾ ഇതിന് ഊരും. അളിയൻ കളിച്ച കളി നമ്മൾ ഒന്നുകൂടെ കളിക്കും. അപ്പൊ പ്രതാപസിംഹത്തിന്റെ റിപ്പോർട്ട് ജീറ്റും. എന്താ നീ ഉദ്ദേശിച്ചത്? അല്ല, അളിയൻ എല്ലാ സ്വത്തുക്കളും ചേച്ചിയുടെ പേരിൽ ഇഷ്ടദാനം എഴുതി വെച്ചല്ലേ കടക്കാരിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇനി ആ പ്രതാപസിംഹത്തിന്റെ വായിൽ നിന്ന് രക്ഷപ്പെടാൻ അതേ തന്ത്രം നമ്മൾ വീണ്ടും പുറത്തെടുക്കും. തൽക്കാലം എല്ലാ സ്വത്തുക്കളും ചേച്ചി എന്റെ പേർക്ക് എഴുതി വെക്കും. ഈ ഏടാകൂടത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ ഞാനത് അപ്പടി അങ്ങ് തിരിച്ചെഴുതി തരും. നാത്തൂനെ ഇവൻ പറയുന്ന വിശ്വസിക്കരുത്. ഈ കന്നാലി ചതിക്കാനാ പാഷാണം. ശബ്ദിക്കരുത്, കുറെ കാലമായി ഇവിടെ കിടന്ന് വിലസുന്നു. പറഞ്ഞു വിട്ടൂടെ നാശത്തിനെ. അത് ഞാൻ തീരുമാനിച്ചോളാം. എങ്കിൽ പറ, എപ്പോഴാ ഇഷ്ടദാനം എഴുതുന്നേ? രേണുവിന്റെ കല്യാണം കഴിയാതെ ഒരു എഴുത്തും ഇല്ല, ഇഷ്ടദാനവും ഇല്ല. ഇവളുടെ കല്യാണമാണ് പ്രശ്നമെങ്കിൽ അതിനൊരു മാർഗം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ അടുത്ത നിമിഷം എഴുതണം. അയാൾ റിപ്പോർട്ട് കൊടുക്കും മുമ്പ്. പിന്നെ താമസ, എന്റെ സ്വഭാവം മാറും. മാധവൻ നായരെ, മാധവൻ നായർക്കൊന്നൊരു നല്ല ദിവസോ. തന്റെ പേരിൽ ആരോ നിവേദ്യം കഴിപ്പിച്ചിരിക്കുന്നു. ചേട്ടാ ചേട്ടാ, വീട്ടിലാകെ കുഴപ്പോ. രമേശിനെ കൊണ്ട് ഞങ്ങൾ പൊറുതി മുട്ടി. അവൻ എന്നെ കരണം തടിച്ചു ചേട്ടാ. ഇപ്പൊ എല്ലാം തീരുമാനിക്കുന്ന അവനാ. സ്വന്തം പേരിൽ സ്വത്തുക്കൾ എഴുതി വാങ്ങാൻ അവന്റെ ശ്രമം. നാത്തൂനും രേണുമോളും ഒക്കെ ആകെ പേടിച്ചിരിക്കുക. ചേട്ടൻ എന്തെങ്കിലും ഉടനെ ചെയ്യണം. താമസിച്ചാൽ അവൻ എല്ലാരെയും കൊല്ലാൻ പോലും മടിക്കത്തില്ല. കല്യാണം നടന്നു കഴിഞ്ഞ് അവർ സ്വത്തുക്കൾ നിന്റെ പേരിൽ എഴുതിയില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ഒന്നുകിൽ ഒരു കാർ ആക്സിഡന്റ്, അല്ലെങ്കിൽ ഒരു സൂയിസൈഡ്. അതിന്റെ മുനമ്പിൽ നിർത്തി എനിക്കത് ചെയ്യിക്കേണ്ടി വരും. അതിനു മുമ്പ് നിന്നെ ഞാൻ അഴിക്കകത്താക്കും. എടാ കാലമാടാ, എന്റെ സ്വത്തിന്റെ ഒരു തരി പോലും നിനക്ക് കിട്ടില്ല. എല്ലാ തെറ്റുകളും ഞാൻ കമ്മീഷനോട് തുറന്നു പറയും. തൂക്കുമരത്തിൽ കയറേണ്ടി വന്നാലും എനിക്ക് പ്രശ്നമില്ല. ഇപ്പൊ എന്റെ പ്രശ്നം നീയാ. നിന്റെ അധ്യായം ഇതോടെ ഞാൻ അടക്കി. സിംഹത്തിന് ഇപ്പൊ തന്നെ നിന്നെ കാര്യമായ സംശയമുണ്ട്. ഇയാളുടെ കുമ്പസാരം കൂടി ആവുമ്പോ നിന്റെ ജീവിതം തുറുങ്കിലാവും. കൊല്ലം എത്ര കിട്ടുമെന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. അതിന് മാധവൻ നായർ സിംഹക്കൂട്ടിൽ എത്തിയിട്ട് വേണ്ടേ? നിങ്ങളൊക്കെ ആരാ? അയ്യോ, ആ
വിധി വരുന്നവർ അയാൾ ജീവിച്ചിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. എന്താ മാഡം, അസുഖം വല്ലതും ഉണ്ടോ? ഇല്ല. പിന്നെ ബന്ധുക്കൾ ആരെങ്കിലും ഇവിടെ കിടപ്പുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ ഇവിടെ വന്നത്? വെറുതെ വന്നതാ. നോ നോ നോ, ബി കെയർഫുൾ. പാർക്കിലും ബീച്ചിലും ഒക്കെ പോകുന്ന പോലെ വെറുതെ ടൈം പാസിന് ആശുപത്രിയിൽ വരാൻ പാടില്ല. പോരെങ്കിലും ഇത് വൈറൽ ഇൻഫെക്ഷന്റെ കാലഘട്ടമാണ്. ജീവിതത്തിൽ ഇതൊക്കെ ഒരിക്കലേ വരൂ, വന്നാ പിന്നെ പോവുകയില്ല. സത്യം പറയൂ, വേണ്ടപ്പെട്ടവരാരെങ്കിലും ഇവിടെ ചികിത്സയിലുണ്ടോ? ഇല്ല. ഉണ്ട് ഉണ്ട്. എപ്പോഴാ ഡിസ്ചാർജ് ചെയ്യുന്ന ആർക്കറിയാം? ഓക്കെ, ലെറ്റ് ഹോസ്പിറ്റൽ ബി എസ് ഫോക്കസ് ഇനിപടി. എന്തിനാ സീക്കേ നമ്മളിവിടെ വന്നത് പറയാം. ഈ ബിസിനസ്സിൽ എനിക്കെന്താ നേട്ടം? നിന്റെ വാഗ്ദാനങ്ങളൊന്നും നീ ഇതുവരെ നടത്തിയിട്ടില്ല. സ്വത്തുക്കൾ കൂടി ഇഷ്ടദാനം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കളരിക്ക് പുറത്ത്. എന്റെ പേരെങ്ങനെ നഷ്ടങ്ങളുടെ പട്ടികയിലാകുന്നത് എനിക്ക് ഇഷ്ടമല്ല. സോ ബി സ്ട്രേറ്റ്. ഈ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാകാൻ പോകുന്നത് സീക്കേക്കാണ്. സോ യു പ്രിപ്പയർ ഫോർ എ ഷോക്ക്. നിന്റെ തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അയാൾക്ക് മോണ്ട അച്ഛനാകാൻ പ്രായമുണ്ട്. പ്രായം ഇത്തിരി കൂടുതലുണ്ട് നേരാ. പക്ഷെ വേറെ ആര് വരാനാ? കാരാഗ്രഹത്തിലേക്ക് പോവാനിരിക്കുന്ന വെറും ഒരു പാപ്പരുടെ മോളെ വേറെ ആര് കെട്ടാനാ? ബാലേന്ദ്രന്റെ കൂടെ അഴിഞ്ഞാടി കിടന്ന പെണ്ണാ. ഇനി വല്ല ഒപ്പിച്ചിട്ടുണ്ടോ എന്ന് ആർക്കറിയാം? വികാരം കൊണ്ടിട്ടൊന്നും കാര്യമില്ല. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, കല്യാണം ആലോചിച്ചു വന്നപ്പോ നാട്ടുകാരനോട് ചോദിച്ചതാ. അവൾക്ക് ഇപ്പൊ കല്യാണം വേണ്ട, ആവശ്യമുള്ളപ്പോ ഞങ്ങൾ നടത്തിക്കോളാം. അത് ചേച്ചി മാത്രം അങ്ങ് തീരുമാനിച്ച മതിയോ? സീക്കയുടെ കാല് പിടിച്ച് പറഞ്ഞിട്ടാ ഇത് സമ്മതിപ്പിച്ചത്. ഇനി മാറ്റി പറയാൻ പറ്റില്ല. എനിക്ക് ഈ ബന്ധം ഇഷ്ടമാ. ഇത് നടക്കണം, ഇതേ നടക്കാവൂ. അപ്പുറത്തേക്കൊന്ന് വാ. ആ സീക്കേ വന്നിട്ടുണ്ട്. അയാളുമായി ഒരു ഉപചാരമൊന്നും വേണ്ടെങ്കിലും ഫോർമാലിറ്റിക്ക് വേണ്ടി ഒരു പെണ്ണ് കാണൽ. ചേച്ചി വാ. ഞാൻ എങ്ങോട്ട് വരുന്നില്ല, ഇറങ്ങി പോകുന്നുണ്ടോ സ്വയം കെടുത്താതെ? നീ എന്റെ അച്ഛന് പറഞ്ഞത് തന്നെയാണോ? കൂടുതൽ ഒച്ച വെക്കണ്ട, എന്റെ അമ്മയെ ചതിച്ചൊന്നും ഞാൻ മറന്നിട്ടില്ല. എന്നെ കൊണ്ട് ബലം പ്രയോഗിപ്പിക്കരുത്. വാ, വരാൻ. യു ഗെറ്റ് ഔട്ട്, ഇറങ്ങി പോകാൻ. എന്താ രേണു ഇങ്ങനെ പെണ്ണ് കാണാൻ വരുമ്പോ കല്യാണ പെണ്ണ് തന്നെ കെട്ടോട്ട് പറയുക? ഇപ്പൊ വിട്ടേക്കാം. ഈ മോതിരം ഒന്ന് വിരലിലിട്ടാൽ അവകാശത്തോടെ എനിക്ക് പുറത്തു പറയാമല്ലോ. വീട്ടിൽ കയറി വന്ന് അനാവശ്യം കാണിക്കുന്നു. ശബ്ദിക്കരുത്. നീ അങ്ങോട്ടാ. കല്യാണം തീരുമാനിച്ച പെണ്ണാ, ഇനിയും ചുറ്റിക്കളിച്ച് പേരുദോഷം ഉണ്ടാക്കണ്ട. അടുത്ത 14 നീ കല്യാണം നടക്കും, അതുവരെ അവൾ അതിനകത്ത് തന്നെ കിടക്കും. കല്യാണത്തിലുള്ള താലി തീർത്തോ, ഇത് ഞാൻ നടത്തും. രമേശിനോട് എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എനിക്കൊന്നും കേൾക്കണമെന്നില്ല. അതല്ല, കേട്ടേ പറ്റൂ. രേണുവിന്റെ കാര്യത്തിൽ സി കെ ഇടപെടുന്ന എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. നിന്റെ ഇഷ്ടവും ഇഷ്ടക്കേടൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. രേണുവും സി കെയായിട്ടുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു. ആ വിവാഹം നടക്കില്ല. Hey
ഇത് ബലം പ്രയോഗിച്ച് അവളുടെ കയ്യിൽ മോതിരം ഇടാൻ ശ്രമിച്ചതിന് എന്റെ വക ഒരു ചെറിയ സമ്മാനം. ഇനി താലിയും തീർപ്പിച്ച് അങ്ങോട്ട് പോകാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ ഈ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും. എനിക്കറിയില്ല. അറിയില്ല, രക്ഷപ്പെടുത്താമെന്ന് വിചാരിക്കണ്ട. എവിടെയായാലും ഞാൻ അവളെ കണ്ടുപിടിക്കും. ഇപ്പോ എന്നും തിരുമേനി നിവേദ്യച്ചോറ് തരുന്നുണ്ടല്ലോ. മാധവൻ നായർക്ക് വേണ്ടി ഒരാള് കഴിപ്പിക്കുക. എനിക്ക് വേണ്ടി കഴിപ്പിക്കേ? ആരാ അത്? അത് പറയാൻ പറ്റില്ല. തിരുമേനി പറയണം, എന്നാലേ ഞാൻ ഇത് കഴിക്കൂ. ആരാ? ബാലേന്ദ്രൻ. അച്ഛനെ ഞാൻ എവിടെല്ലാം തിരിഞ്ഞു? എന്തു പറ്റി മോളെ? അയാൾ എന്റെ കല്യാണം തീരുമാനിച്ചു. ആ സീക്കെ ആയിട്ട് ഈ 14-ന് അയാൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. അച്ഛൻ എന്നെ രക്ഷിക്കണം. അയാളുടെ കൂടെ എന്നെ പറഞ്ഞയക്കല്ലേ, അതിൽ ഭേദം എന്നെ കൊന്നു കളയുന്നതാ. അച്ഛന് മോളേക്കാൾ വലുത് ഇനി എന്താ നഷ്ടപ്പെടാനുള്ളത്? എനിക്ക് പറയാൻ വേറെ ആരാ അച്ഛ ഉള്ളത്? അതോ ഞാൻ ആത്മഹത്യ ചെയ്യുന്നത് അച്ഛന് കാണുന്നോ?
കഴിഞ്ഞതെല്ലാം മറക്കണം ബാല. എന്റെ മോളെ രക്ഷിക്കാൻ നിനക്ക് മാത്രമേ കഴിയൂ. ഒരിക്കൽ ഇതേ ഔദാര്യം എന്റെ അനിയത്തിക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ചെയ്തില്ല. എന്നെ ഇനിയും കുത്തി നോവിക്കരുത്. ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എന്റെ മോൾ അനുഭവിക്കാൻ പാടില്ല. അനുഭവിക്കണം. ആര് ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണ് എന്റെ അനിയത്തി അനുഭവിക്കുന്നത്? അന്ന് ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിച്ചതാണ്. സമ്മതിച്ചു ബാല, അതെല്ലാം തിരുത്താൻ നീ എനിക്കൊരു അവസരം തരണം. വൈകിപ്പോയി മാധവന്നാരെ, നിങ്ങളുടെ മകളെ വിവാഹം കഴിച്ചാൽ എന്റെ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടില്ല. അങ്ങനെ പറയരുത്. ഭാരതിയമ്മേ, നിങ്ങളും കൂടെ ഒന്ന് പറ. ഇവരുടെ കല്യാണം നമ്മളെല്ലാവരും കൂടി പണ്ടേ തീരുമാനിച്ചതല്ലേ? ഓ, അതൊക്കെ മാധവന്മാർക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടല്ലേ. സാരമില്ല, പറഞ്ഞുറപ്പിച്ച ബന്ധം മുടങ്ങുന്നത് ഈ വീട്ടിൽ ആദ്യമല്ലല്ലോ. വിധിച്ച സൗഭാഗ്യങ്ങൾ പലതും അനുഭവിക്കാൻ യോഗമില്ലാതെ പോയവരായി എന്റെ മക്കള്. ഇനി ആ കുടുംബത്തിൽ നിന്നൊരു ബന്ധം ഈ വീട്ടിൽ ആവശ്യമില്ല. എല്ലാവരും കൂടെ എന്നെ ശിക്ഷിക്കരുത്. ശിക്ഷിക്കാനും രക്ഷിക്കാനും ഞങ്ങൾ ആരുമല്ല. മാധവന്മാർക്ക് പോകാം. The undersigned has also gone deep into the basic issue included in the terms of reference, whether he has fabricated false evidence for the purpose of favorable judicial verdict, which is punishable under section 193 of Indian Penal Code. Thagarpan ayalda office uttuma sare adakka theermanikkan oru mangala muhurtham varunu naale. എന്റെ അന്വേഷണത്തിന്റെ 90-ാം ദിവസം അന്ന് തന്നെയാണ് മറ്റൊരു മംഗളമുഹൂർത്തവും. എന്താ സാർ, സാറിന്റെ പിറന്നാളാണോ? അല്ലല്ലല്ല, ആ പെങ്കുച്ചിന്റെ രേണുകയുടെ കല്യാണം. ആൻ ആക്സിഡന്റൽ കോയിൻസിഡൻസ്. മകളുടെ കല്യാണം അച്ഛനും അമ്മയും കൂടി കൈകോർത്തു പിടിച്ചു നിന്ന് നടത്തിയാൽ അതിപ്പോ ഒരു തെളിവ് കിട്ടാനുണ്ടോ എനിക്ക്? മകളുടെ കല്യാണം നടത്തിക്കാനാണ് വന്നാൽ അയാളുടെ തലയിൽ എഴുത്തിന്റെ അവസാനത്തെ അടിയൊപ്പ് ഞാൻ വെക്കും. ലൈക്ക് ദിസ് പ്രതാപസിംഹം. ഇതുവരെ റെഡിയായില്ലേ? പെട്ടെന്ന് വന്ന്. ആരുടെ മകളെ പോലെ ഉണ്ടല്ലോ. Good morning, Madhavan Nair. Come, come. I was waiting for you. At last, you are caught at hand. നിങ്ങൾ കയ്യോടെ പിടിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി എനിക്ക് എന്റെ റിപ്പോർട്ടിൽ ഒപ്പുവെക്കാമല്ലോ. This is contempt of court, court election. You should not have behaved like this, Mr. Madhavan Nair. ഈ കല്യാണം നടക്കുന്നതിന് മുമ്പ് ഇതേ മണ്ഡപത്തിൽ മറ്റൊരു കല്യാണം നടക്കണം. ഒരു രാത്രി ഞാൻ എന്റെ സ്വാർത്ഥത കൊണ്ട് ഊരിയ താലിയാണിത്. സ്നേഹബന്ധങ്ങളെക്കാൾ വലുത് പണമാണെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അല്പം വൈകിയാണെങ്കിലും ഈശ്വരൻ എനിക്കിത് മനസ്സിലാക്കി തന്നു. നോക്കണ്ട സാറേ, എന്റെ കുറ്റം ഞാൻ സമ്മതിക്കുന്നു. ഡൈവേഴ്സിനും പാപ്പറസൂട്ടിനും വേണ്ടി ഞാൻ തെറ്റായ വസ്തുതകളാണ് കോടതിയിൽ ബോധ്യപ്പെടുത്തിയത്. മേളം നടക്കട്ടെ. ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല. Madhavan Nair, stop it. This is public nuisance. This is public gathering. You don't know the section. Madhavan Nair, please.
സാർ ഈ കല്യാണം നടത്തരുത്. അന്നന്റെ ഭാര്യയെ ബലാത്കാരമായി വിവാഹം കഴിച്ചാൽ മാത്രമേ കോടതിക്ക് ഇടപെടാൻ കഴിയൂ മിസ്റ്റർ. അതിന് സീക്കനും പീക്കനൊക്കെ വിളിച്ചിട്ടുണ്ട്. താലി എവിടെ, താലി എവിടെ? എഴുന്നേക്കട കഷണ്ടി തലയെ. എന്റെ അച്ഛന്റെ പ്രായമുണ്ടവന്. ഞാൻ ബാലേന്ദ്രന് മാത്രം എന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുത്തു. ഇനി റിപ്പോർട്ടിൽ എനിക്ക് ഒപ്പ് വയ്ക്കാവല്ലോ. എനിക്ക് കൺഫ്യൂഷൻ. ഒരു കൺഫ്യൂഷനും വേണ്ട. ബാലേന്ദ്രൻ എന്റെ മോളെ കല്യാണം കഴിക്കുന്നു. അയ്യോ, താലി ആ മഹാഭാവി കൊണ്ടുപോയല്ലോ മോനെ. കൊണ്ടുപോട്ടെ, ഈ പാപി അല്ലാത്തൊരു താലി കൊണ്ടു. അങ്ങനെ തന്നെ. ആ മേളം മുറുകട്ടെ. ബാലേന്ദ്രൻ, നിങ്ങൾക്ക് നീതി കിട്ടും, ഉറപ്പാണ്. താങ്ക് യു സർ. ആ പിന്നൊരു കാര്യം, ഈ താലി എന്ന് പറയുന്നത് ഒരു ഇഷ്ടം പൊന്ന് മാത്രമല്ല, അത് പരസ്പര സ്നേഹത്തിന്റെ കണ്ണിയാണ്, പരസ്പര വിശ്വാസത്തിന്റെ കണ്ണിയാണ്. അത് പവിത്രമാണ്, പരിശുദ്ധമാണ്. ഡു യു അണ്ടർസ്റ്റാൻഡ്? ദെൻ വിഷ് യു ഓൾ ദ ബെസ്റ്റ്.